हरे कृष्णा। हरे कृष्णा माता जी। हरे हरे कृष्णा। कृष्णा। कृष्णा माता जी। हरे कृष्णा माता जी। हरे कृष्णा। कृष्ण माता जी। ज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സില് നമ്മൾ അധ്യായം 3 കടന്നു. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികൾക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണൗ ത്രിഭുവനെ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജന നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനൗ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ നിർവചനം. അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. സർവോപാധിവിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. अथ श्रीकृष्ण नामादि न भवेत् ग्राह्यमिन्द्रिये सेवोन्मुखे हि जिह्वादौ स्वयं एव स्फुरत्यदः. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ചൊല്ലിയ ശ്ലോകങ്ങള് അത് ഒരു ശ്ലോകയെ നമ്മൾ പഠിച്ചോളൂ. ബാക്കി 2 ശ്ലോകങ്ങളും പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. ഇത് നമ്മള് ഇനി ഭക്തിശാസ്ത്രയിലൊക്കെ വരുമ്പോ നമ്മൾ കാണാതെ പഠിക്കേണ്ട ശ്ലോകങ്ങളാണ്. ഭക്തി സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. ഭക്തി അല്ലെങ്കിൽ ഭക്തി സേവനം എന്നാൽ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പരമപുരുഷനായ യജമാനായ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുക എന്നുള്ളതാണ്. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ. ഋഷികേന ആത്മാവ് പരമാത്മാവിനെ സേവിക്കുമ്പോൾ 2 പാർശ്വഫലങ്ങളുണ്ട്. ഒരുവൻ എല്ലാ ഭൗതിക പദവികളിൽ നിന്ന് മുക്തനാകുന്നു. കേവലം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നതിലൂടെ അവന്റെ ഇന്ദ്രിയങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പൊ നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഋഷികേശന് വേണ്ടി സേവനം ചെയ്യാനുള്ളതാണ്. എല്ലാ ഇന്ദ്രിയങ്ങളും പരമപുരുഷനായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും യജമാനായിട്ടുള്ള ആ ഭഗവാനെ സേവനത്തിൽ മുഴുകുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. കൂടാതെ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്, നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം. ഈ 2 ഫലങ്ങളാണ് ഈ ഭഗവാനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം സേവിക്കുമ്പോൾ കിട്ടുന്നത്. അത ശ്രീകൃഷ്ണ നാമാദീന ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയേ സേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയം ഏവ സ്ഫുരത്യതഃ. ഭൗതികമായി മലിനമായ ഇന്ദ്രിയങ്ങളിലൂടെ ഭഗവാന്റെ നാമരൂപ ഗുണവിനോദങ്ങൾ എന്നിവയുടെ അതീന്ദ്രിയ സ്വഭാവം ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്താൽ ഒരാൾ ആത്മീയമായി പൂരിതനാകുമ്പോൾ മാത്രമേ ഭഗവാന്റെ അതീന്ദ്രിയമായ നാമരൂപ ഗുണം വിനോദങ്ങൾ അവനിൽ വെളിപ്പെടുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ അഥ ശ്രീകൃഷ്ണ നാമ ആദികൾ, അതായത് നാമം, രൂപം, ഗുണം, വിനോദങ്ങൾ ആദിയായവ നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങൾ നഭവേ ഗ്രാഹ്യം ഇന്ദ്രിയെ, നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങൾ കണ്ണ്, മൂക്ക്, വായ, കണ്ണുകൊണ്ട് കാണുന്നതും ഇതെല്ലാം മലിനമാണ്. അപ്പൊ ഈ മലിനമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയൂ? സേവോന്മുഖേഹി ജിഹ്വാദൗ. സേവനം ചെയ്യുക,
സേവനം ചെയ്യുന്നത് എന്തിൽ തുടങ്ങണം? ജിഹ്വാദൗ, ജിഹ്വ, നമ്മളുടെ നാവിൽ നിന്ന് തുടങ്ങണം സേവനം ചെയ്യാൻ. എങ്ങനെ സേവനം ചെയ്യും? ഒരു സേവനം പറയാവോ? നമ്മളെ നാവ് കൊണ്ട് ഭഗവാനെ എങ്ങനെ സേവ ചെയ്യുക? നാമം ജപിക്കണം. ആ, നാമജപം. നാമജപം, ഭഗവാന്റെ ഭക്ഷണത്തിന്റെ ആ, കഴിക്കുക. പ്രസാദം കഴിക്കുക അല്ലെ? പ്രസാദം. നാവ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാ. സംസാരിക്കും, ഭക്ഷണം കഴിക്കും. അപ്പം കഴിക്കാനും സംസാരിക്കാനുമാണ്. അപ്പൊ ഈ സംസാരിക്കുന്ന എന്തായിരിക്കണം? നാമജപം. നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം നാമം ജപിക്കുക, അല്ലെ ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, ഭഗവാന്റെ ലീലകളെല്ലാം നമ്മൾ വർണ്ണിക്കുക. കൂടാതെ നമ്മൾ കഴിക്കുന്നത് പ്രസാദമാക്കി കഴിക്കുക. അപ്പൊ ഇതെല്ലാം ഭഗവത് സേവനമാണ്. അങ്ങനെ സേവനം ചെയ്താൽ മാത്രമേ, അതായത് നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയാൽ മാത്രമേ ഭഗവാനെ വെളിപ്പെടുത്തുകയുള്ളൂ. നമുക്ക് വെളിപ്പെടുകയുള്ളൂ ഭഗവാന്റെ രൂപവും നാമവും ഒക്കെ നമുക്ക് വെളിപ്പെടുന്നത്, ആ സാക്ഷാത്കാരം ലഭിക്കുന്നത്. അങ്ങനെ സേവ ചെയ്യണം. സേവോൻ മുഖേഹി ജിഹ്വാദു, ജിഹ്വയിൽ തുടങ്ങി നമ്മൾ സേവ ചെയ്യണം. അപ്പോൾ അതാണ്. അല്ലാതെ നമ്മൾ എത്ര എഡ്യൂക്കേറ്റഡ് ആണ്, എനിക്ക് ഹൈ IQ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ നല്ല ലിസണർ ആണ്, ഞാൻ നന്നായിട്ട് കേൾക്കുമെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം മലിനമാണ്. അതിനെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം. ആ ഒരു മനസ്ഥിതിയോടുകൂടി നമ്മൾ ചെന്നാലേ ഭഗവാനെ വെളിപ്പെടുകയുള്ളൂ. അല്ലാതെ നമ്മളുടെ ഉള്ളിൽ അഹങ്കാരത്തോടു കൂടി ഭഗവാനെ മനസ്സിലാക്കാൻ ചെന്നാൽ ഭഗവാൻ നമ്മളെ മായ കൊണ്ട് മറയ്ക്കും. നമുക്ക് ഭഗവാനെ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ ആമുഖം, അധ്യായം 1 ഇവയെല്ലാം കണ്ടു. ഇനി നമ്മൾ അധ്യായം 3 കടക്കുന്നു. അപ്പൊ അധ്യായം 1 എന്താണ് കണ്ടത്? ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ സവിശേഷതകൾ. രണ്ടാം ലഹരി സാധനാഭക്തി. അധ്യായം 2 മുതൽ 16 വരെ ഉള്ളത് സാധനാഭക്തിയാണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി ഇവയെ കുറിച്ച് കണ്ടു. അതുപോലെ ഭക്തിയില് നമുക്ക് 3 ലെവൽ ഉണ്ടെന്ന് പറഞ്ഞു. ഏതാണ്? സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. 3 തരം ഭക്തിയുണ്ട്. അതിൽ സാധനാഭക്തി തന്നെ 2 തരമുണ്ട്. വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. എന്തുകൊണ്ടാണ് സാധനാഭക്തി ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണ്? നമ്മൾ ഈ സാധനയൊക്കെ ചെയ്യുന്ന എന്ത് ലഭിക്കാൻ വേണ്ടിയാണ്? ഭഗവാനിലോട്ടുള്ള എന്ത് വളരാൻ? ലക്ഷ്യം പ്രേമം. ഭഗവാനോടുള്ള പ്രേമം വളർത്തിയെടുക്കുകയാണ് സാധന ചെയ്തിട്ട്. സാധന എന്ന് പറയുമ്പോൾ നമ്മൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഫോളോ ചെയ്യാണ്. 16 മാല ജപിക്കണം, 4 നിയമങ്ങൾ പാലിക്കണം, ഏകാദശി എടുക്കണം. ഇന്ന് ഏകാദശിയാണല്ലേ? ഇന്ന് എത്ര പേര് ഏകാദശി എടുക്കുന്നുണ്ട്? ഹരേ കൃഷ്ണ. നമ്മള് ലെവൽ 3 ഞാൻ എടുക്കുന്നുണ്ട് മാതാജി. ഗീത മാതാജി. ഓക്കെ. നമ്മള് ലെവൽ 3 വരുമ്പോ ഇതിലൊന്നും ഒരു മുടക്കവും വരാൻ പാടില്ല. എല്ലാരും ഏകാദശി എടുക്കണം. പിന്നെ വൈഷ്ണവ കലണ്ടറിൽ വരുന്ന എല്ലാ ഉപവാസങ്ങളും നമ്മൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ പ്രത്യേകിച്ച് ഏകാദശി നമ്മൾ മിസ് ചെയ്യരുത്. പിന്നെ പാരണ വീട്ടുന്നതും തെറ്റാതെ സമയത്തിനുള്ളിൽ പാരണ വീട്ടുക. ഗീതാ മാതാജിയും എടുക്കുന്നുണ്ട് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ചെയ്യുന്നത് എന്തിനാണ്? സാധന ഭക്തി ചെയ്ത് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഭഗവാനോടുള്ള പ്രേമത്തെ വളർത്തിയെടുക്കാനാണ്. നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അതിങ്ങനെ ഉറങ്ങിക്കിടക്കുകയാണ്. നമുക്കറിയില്ല നമുക്ക് ഭഗവാനോട് പ്രേമം ഉണ്ടായിരുന്നെന്ന് പോലും നമ്മൾ അറിയുന്നില്ല. അപ്പൊ അതിനെ ഉണർത്തിയെടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് സാധനാഭക്തി. അത് ചെയ്ത് വരുമ്പോഴാണ്, അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ മലിനപ്പെട്ട ഇന്ദ്രിയങ്ങളും നമ്മളുടെ ഉള്ളിലെ മനസ്സും ഒക്കെ ശുദ്ധീകരിക്കപ്പെടും. ഇത് ശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് നമുക്ക് പയ്യെ ഭഗവാനോട് സ്വാഭാവികമായിട്ടുള്ള സ്നേഹം വളർന്നു വരിക. അങ്ങനെ സ്വാഭാവിക സ്നേഹം വളർന്ന് അത് അവസാനം പ്രേമഭക്തിയായിട്ട് മാറും. അപ്പൊ പ്രേമഭക്തിയാണ് നമ്മളുടെ ലക്ഷ്യം. പക്ഷേ പ്രേമം എത്തുന്നതിന് മുമ്പ് ഒരു സ്റ്റേജ് ഉണ്ട്. അതിനെന്താ പറയാ? ഭാവഭക്തി അല്ലെ? ഭാവഭക്തി ഉണ്ട്. ഭാവ കഴിഞ്ഞ പ്രേമം വരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഈ ഭാവഭക്തി വന്നത്? ഭാവഭക്തിയും പ്രേമഭക്തിയും തമ്മിൽ വ്യത്യാസം വരുന്നത് എന്താണ്? പ്രേമഭക്തി ഭാവഭക്തിയിൽ ഒരു കുറച്ച്
അപ്പം ആ നമുക്ക് ആ തെറ്റുകളുണ്ടാവും. പക്ഷെ ചെറിയൊരു അപരാധം വൈഷ്ണവ അപരാധം അപരാധത്തിന്റെ ഒരു തലനാരിഴയ്ക്ക് ഒരു വൈഷ്ണവ അപരാധം നമ്മളുടെ ഉള്ളിലുണ്ട്. അത് നമുക്കുണ്ട്. അത് മാറാത്തതുണ്ട്. പക്ഷെ ഈ വൈഷ്ണവ അപരാധം എന്ന് പറഞ്ഞാൽ അത് മാറുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പാടാണ്. ചിലപ്പോ അടുത്ത ജന്മമൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് അപരാധം എന്ന് പറയുന്നത് അത് നമ്മൾ അറിയാതെയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ അതില് ഒരുപാട് പശ്ചാത്തപിച്ച് ഭഗവാനോട് നമ്മൾ അറിയാതെ പോലും ചെയ്യാതിരിക്കാൻ ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഭഗവാനോട് അതൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ആ ഒരു അങ്ങ് പ്രേമത്തിലെത്താൻ പറ്റും. പ്രേമത്തിലെത്തുമ്പോ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഭക്തന്റെ നിയന്ത്രണത്തിലാകുന്ന ഒരു സ്റ്റേജാണ് പ്രേമഭക്തി. ഭാവഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാൻ അവന്റെ ഭക്തിയിൽ ആകർഷിച്ചിരിക്കുകയാണ്. പക്ഷെ അവന്റെ നിയന്ത്രണത്തിൽ ഭഗവാൻ വന്നിട്ടില്ല. കുറച്ചുകൂടെ ശുദ്ധീകരിക്കാനുണ്ട്. എന്നാലേ ഭഗവാൻ ഭക്തന്റെ നിയന്ത്രണത്തിലാകും. നമുക്ക് അർജുനന്റെ സാരഥിയായിട്ട് ഭഗവാൻ വന്നു. അപ്പൊ അവിടെയൊക്കെ ഉയർന്ന ഭക്തിയിൽ വന്നിരിക്കുകയാണ്. യശോദാമയുടെ നിയന്ത്രണത്തിലാണ് ഭഗവാൻ, അല്ലെ? യശോദാമയുടെ വടി കണ്ട് പേടിച്ച് കരയുന്ന ഭഗവാൻ. അതായത് ഭഗവാൻ ഭക്തന്റെ നിയന്ത്രണത്തിലാകുന്നു. ആ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത് പ്രേമഭക്തിയാണ്. അപ്പൊ സാധന തന്നെ 2 തരമുണ്ട്. വൈദി സാധനാ ഭക്തി. അധ്യായം 2 മുതൽ 14 വരെയാണ് വൈദി സാധനാ ഭക്തി. സ്വാഭാവിക ആകർഷണം ഇല്ലാത്ത ഭക്തിയാണ് വൈദി സാധനാ ഭക്തി. ഗ്രന്ഥങ്ങളിൽ എന്തു പറഞ്ഞോ അതനുസരിച്ച് നമ്മളുടെ ശിക്ഷാ ഗുരുക്കന്മാര് ആത്മീയ ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ ഭക്തി ചെയ്യും. രാഗാനുഗ ഭക്തി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഭഗവാനോടൊരു ആകർഷണം തോന്നും. പ്രചോദനത്തിൽ നിന്ന് ഭക്തി സേവനങ്ങളിലേക്ക് നമ്മൾ ഉയരുന്നു. ഇനി വൈദി സാധനാ ഭക്തിയുടെ നിർവചനം. ആത്മീയ ആചാര്യന്റെ ആജ്ഞയോ വേദഗ്രന്ഥങ്ങളുടെ അനുസരണയോ നിമിത്തം ഭഗവാനോടുള്ള അടുപ്പമോ സ്വതസിദ്ധമായ സ്നേഹസേവനമോ ഇല്ലാത്തപ്പോൾ. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോട് സ്നേഹമൊന്നും ഇല്ല, നമുക്ക് ആ അടുപ്പമൊന്നുമില്ല. ചെയ്യണമല്ലോ എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നു. ആ വേദങ്ങളെ നമ്മൾ അനുസരിക്കുന്നു. സാരാംശം. എല്ലാ വിധിയും എന്താണ്? എല്ലാ വിധിയുടെയും എന്തിനാ നമ്മൾ ഈ വിധിയൊക്കെ ചെയ്യുന്നത്? പ്രേമഭക്തിയിലൊക്കെ എത്തുമ്പോ നമുക്ക് എന്താ സംഭവിക്കുക? എപ്പോഴും കൃഷ്ണനെ ഓർക്കും, ഒരിക്കലും കൃഷ്ണനെ മറക്കുകയില്ല. അതിനാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ നാമം ജപിക്കുമ്പോൾ ഭഗവാനെ ഓർക്കുക, പ്രസാദം കഴിക്കുമ്പോൾ ഭഗവാനെ സമർപ്പിച്ചിട്ട് കഴിക്കുക. അപ്പോഴെല്ലാം നമ്മൾ ഭഗവാനെ ഓർക്കുക. 24 മണിക്കൂറും ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാനാണ് നമ്മൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഓരോ ദിവസവും നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് ആ ഒരു ലെവലിൽ എത്താൻ വേണ്ടിയാണ്. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഒരിക്കലും മറക്കരുത്. സ്വപ്നത്തിൽ പോലും നമ്മൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും രാവിലെയൊക്കെ ഓക്കെയാണ്, ഞാൻ നാമം ജപിക്കുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് ഒരുപാട് കേൾക്കുന്നുണ്ട്, ഞാൻ ഭാഗവതം വായിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഉറങ്ങിക്കഴിയുമ്പോൾ എനിക്കിത് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് സ്വപ്നം കാണുന്നത്. അവിടെ ഭഗവാനെയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ഉണർന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ആ സ്റ്റേജില് മാറി നമ്മൾ ഉറക്കത്തിലും ഭഗവാൻ മാത്രം, ആ ഒരു ലെവലിലേക്ക് എത്തുക. അതിനാണ് വൈദി സാധനാ ഭക്തി ചെയ്യുന്നത്. താഴെ പറയുന്ന നിയമങ്ങളുടെ ഫലമായി അവൻ എന്നെ ആരാധിക്കുകയാണെങ്കിൽ അവൻ സന്തുഷ്ടനായിരിക്കും. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണ്. 11 സ്കന്ധം 27 അധ്യായത്തിൽ 49 ശ്ലോകത്തിൽ പറയുന്നത്. ഇത് തെളിവാണ്. വൈദി സാധനാ ഭക്തി നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുമോ എന്നുള്ളതിന് തെളിവാണ്. അത് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. നിയമപ്രകാരം അവൻ ആരാധിക്കുകയാണെങ്കിൽ അവൻ സന്തുഷ്ടനായിരിക്കും. ഏറ്റവും മികച്ച ആസ്വാദകനായ കൃഷ്ണനെ തൃപ്തിപ്പെടുത്താൻ എല്ലാ 4 സാമൂഹിക ഉത്തരവുകളും പാലിക്കാൻ ശ്രമിക്കണം. ഭഗവത് സേവയുടെ ഫലം. നമ്മൾ ഭഗവാന്റെ സേവ ചെയ്യുമ്പോൾ എന്ത് ഫലമാണ് ലഭിക്കുക? ആത്മീയ ആചാര്യന്റെ നിർദ്ദേശപ്രകാരം ഒരാൾക്ക് പതിവായി അത്തരം സേവനം നിർവഹിക്കുകയാണെങ്കിൽ ക്രമേണ അവൻ ദൈവത്തോടുള്ള സ്നേഹത്തിൽ സേവിക്കുന്ന വേദിയിലേക്ക് ഉയരും. നാരദ പഞ്ചരാത്രത്തിൽ പറഞ്ഞിരിക്കുന്നതാണിത്. ആ നിർദ്ദേശപ്രകാരം നമ്മൾ സേവ ചെയ്യുമ്പോൾ ക്രമേണ നമ്മൾ ഉയരും. അപ്പൊ നമുക്ക് ചോദിക്കും, ഇങ്ങനെ സാധന ചെയ്താൽ നാളെ എനിക്ക് പ്രേമഭക്തി കിട്ടും, 24 മണിക്കൂറും ഭഗവാനെ ഞാൻ ഓർക്കും എന്നുള്ളതിന് എന്ത് തെളിവാണ്? അതിന്റെ തെളിവുകളാണ് ഇതിന്റെ ഫലം. ഇതൊക്കെ ഓരോ ഗ്രന്ഥത്തിൽ നിന്നും എടുത്തു പറഞ്ഞതാണ്. ഇതാണ് നമ്മൾ ചെയ്യേണ്ട പ്രക്രിയ.
ഇതല്ലാതെ വേറെ ഏത് രീതി ചെയ്താലും നമുക്ക് ഭഗവാനോടുള്ള പ്രേമം വരില്ല. പ്രത്യേകിച്ച് കേരളത്തില് നമ്മൾ വഴിതെറ്റി പോകാൻ ഒരുപാട് ചാൻസ് ഉള്ള ഒരു സ്ഥലമാണ്. ആത്മീയമായിട്ട് പല പല ആത്മീയ സ്ഥാപനങ്ങളും ഉണ്ട്, ആ ആ, സംഘടനകളുണ്ട്. അപ്പൊ ഈ സംഘടനകളൊക്കെ പലതായിരിക്കും പറയുന്നത്. ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിയമങ്ങളൊന്നും പാലിക്കാതെ തന്നെ നിനക്ക് ഇവിടെ എത്താം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വഴിതെറ്റിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. അപ്പൊ നമുക്ക് എന്താണ്, അതിലോട്ടായിരിക്കും ചായ്വ് വരിക. ഇവിടെ ആണെങ്കിൽ ചായ, കാപ്പി, ഉള്ളി, വെളുത്തുള്ളി ഇതൊന്നും ഉപയോഗിച്ചുകൂടാ, അതൊരു കഷ്ടമാണ്. പക്ഷെ മറ്റ് സംഘടനയിൽ അതങ്ങനൊന്നും പറയുന്നില്ല. നമുക്കെല്ലാം ചെയ്യാം, പക്ഷെ ഈ കാര്യം ചെയ്താൽ മതി. അപ്പൊ ആളുകൾക്ക് ഏതിലായിരിക്കും ചായ്വ്? ഏറ്റവും എളുപ്പം ചെയ്യുന്ന അതല്ലേ എന്ന് കരുതി നമ്മൾ അങ്ങോട്ട് പോകും. പക്ഷെ അങ്ങനെയല്ല. ഈ നിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ, അതാണ് എല്ലാ ശാസ്ത്രങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി തന്നെ ഈ ജ്ഞാനം ലഭിക്കണമെന്ന് പറയുന്നത്. ആ പരമ്പര കറക്റ്റ് ആയിട്ട് എന്താണോ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ നാരദ പഞ്ചരാത്രത്തിൽ തെളിവായിട്ട് പറഞ്ഞു. പിന്നെ 11-ാം സ്കന്ധം ശ്രീമദ് ഭാഗവതത്തിലെ തെളിവായിട്ട് പറഞ്ഞു. ഇതെല്ലാം ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം നമ്മൾ എന്ത് ചെയ്യണം. 4 യമനിയമങ്ങൾ പാലിക്കണം. 16 മാല, ശരിക്കും 16 മാലയല്ല, 64 മാലയായിരുന്നു പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറഞ്ഞിരുന്നത്. എന്നാൽ പ്രഭുപാദർ നമ്മളുടെ എല്ലാ അവസ്ഥ കണ്ടിട്ട് അത് കുറച്ച് തന്നതാണ് 16 ആക്കിയത്. ആ 16 പോലും നമ്മൾ ജപിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പ്രഭുപാദർ പറയും, 16 മാല ജപിക്കുന്നില്ല, 4 യമനിയമങ്ങൾ പാലിക്കുന്നില്ല, അവൻ എൻ്റെ ശിഷ്യനല്ല, അവൻ ഭക്തനല്ല എന്ന് തന്റെ ശിഷ്യന്മാരടുത്ത് ലെക്ചേഴ്സിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ 4 കാര്യങ്ങൾ, ഈ 2 കാര്യങ്ങൾ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കണം. അങ്ങനെ പാലിച്ചാൽ എന്താ ഗുണം? നാളെ നമുക്ക് പ്രേമഭക്തിയിൽ ഒരിക്കലും ഭഗവാനെ മറക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്താം. നമുക്ക് ക്രമേണ ഭഗവാനോടുള്ള പ്രേമഭക്തിയിൽ എത്താൻ സാധിക്കും. അധ്യായം 3 ഭക്തി സേവനം സ്വീകരിക്കുന്നതിനുള്ള അപേക്ഷകന്റെ യോഗ്യത. അപ്പൊ എന്ത് യോഗ്യതയാണ് നമുക്ക് സ്വീകരിക്കാൻ ഉള്ളത് എന്ന് ഇവിടെ പറയുന്നുണ്ട്. ഭക്തി സേവനം സ്വീകരിക്കുന്നതിനുള്ള സ്ഥാനാർത്ഥിയുടെ യോഗ്യത. അപ്പൊ വൈദ്യ സാധന ഭക്തി ചെയ്യാൻ യോഗ്യനായിട്ടുള്ള ആരാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതിന്റെ യോഗ്യത എന്താണ്? അറിവും പരിത്യാഗവും ആവശ്യമാണോ? മുന്നേറാനുള്ള യോഗ്യത തലങ്ങൾ. അപ്പൊ ആദ്യം നമ്മൾ ഭക്തി ചെയ്യുന്ന തുടക്കത്തില് ഭക്തി ചെയ്യാനായിട്ട് ഉള്ള യോഗ്യത എന്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ ഭക്തിയില് നമുക്ക് അറിവും പരിത്യാഗവും ആവശ്യമാണോ? പിന്നെ ഈ ഭക്തിയിൽ മുന്നേറാൻ എന്തൊക്കെ ചെയ്യണം? അതിന്റെ എല്ലാം തലങ്ങൾ ഏതൊക്കെയാണ്? ഭക്തി മുന്നേറാനുള്ള യോഗ്യതയുടെ തലങ്ങൾ, കനിഷ്ഠ ഭക്തിയുടെ വൈവിധ്യങ്ങൾ, ഇവരിൽ ആരാണ് മികച്ചത്? ഭക്തിയിലെ മുന്നേറ്റത്തിന്റെ തടസ്സങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്താണ്? ഈ വക കാര്യങ്ങളാണ് ഈ 3-ാം അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകും. അപ്പോ നമ്മൾ ഭക്തിയിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഭക്തിയില് വരാൻ നമുക്ക് എങ്ങനെയാണ് ഈ യോഗ്യത കിട്ടിയത്? ഇപ്പൊ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, നമ്മളുടെ മറ്റു ബന്ധുക്കളുണ്ട്. അവരും കേട്ടിട്ടുണ്ട് ഇങ്ങനെ നാമം ജപിക്കണം, കൃഷ്ണാബോധത്തെ കുറിച്ച് നമ്മൾ പോലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മളും അവരും ഒക്കെ ഒന്നിച്ചായിരിക്കും എവിടുന്നെങ്കിലും ഈ ഒരു അറിവ് ലഭിച്ചത്. അല്ലെങ്കിൽ 18 ദിവസത്തെ ക്ലാസ് നമ്മൾ അവരുമായിട്ട് ഒന്നിച്ചായിരിക്കും ജോയിൻ ചെയ്തത്. പക്ഷെ നമ്മളിപ്പോ ലെവൽ 3 വരെ എത്തി, അവര് ആദ്യത്തെ ലെവൽ പോലും ഫുള്ള് കംപ്ലീറ്റ് ചെയ്തില്ല, അവര് വേണ്ടാന്ന് വെച്ച് പോയി. എന്താണ് നമുക്ക് എന്ത് യോഗ്യതയാണ് ഇവിടെ കിട്ടിയത്? ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ കാരുണ്യം, പിന്നെ കഴിഞ്ഞ ആഗ്രഹമാണ് ബാക്കിയായിട്ട് ജന്മത്തിൽ നമ്മൾ വൈഷ്ണവരുടെ ഇത് തുടർന്നു വരുന്നു നമ്മുടെ ആ ഭഗവത് സേവനങ്ങൾ. അത് ഭഗവാന്റെ കഴിഞ്ഞ ജന്മത്തില് അല്ലെ? അതാണ് കഴിഞ്ഞ ജന്മത്തില് നമ്മൾ കുറെ പുണ്യമാണോ സുഹൃതിയാണോ? കുറെ പുണ്യം ചെയ്താൽ എനിക്ക് ഭക്തിയിൽ എത്താൻ പറ്റുമോ? അല്ല മാതാജി, ഭഗവത് സേവനങ്ങൾ നമ്മൾ ചെയ്തതിന്റെ അതാണ്. അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്തിയില് നമുക്ക് ഏറ്റവും പ്രധാനം നമ്മൾ ഒരുപാട് പുണ്യ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല. പുണ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പാവങ്ങൾക്ക് ഫുഡ് കൊടുത്തു, അല്ലെ അവർക്ക് വീട് വെച്ചു കൊടുത്തു, ഞാൻ ഹോസ്പിറ്റൽ പണിഞ്ഞു, ഒരു
ഞാൻ ഒരുപാട് ഡൊണേഷൻ കൊടുത്തു, ഇതൊക്കെ പുണ്യകർമ്മമാണ്. ഈ പുണ്യം ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ ഭക്തിയിൽ വരില്ല. ഭക്തിയിൽ വരണമെങ്കിൽ അവിടെ സുഹൃതി വേണം. സുഹൃതി ഉള്ളവർക്ക് മാത്രമേ ഭക്തിയിലെത്താൻ സാധിക്കുകയുള്ളൂ. സുഹൃതി എന്ന് പറഞ്ഞാൽ എന്താ? അത് നമ്മൾ അറിയാതെ പോലും അജ്ഞാത സുഹൃതി നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. ഈ അജ്ഞാത സുഹൃതി നമുക്ക് എങ്ങനെ കിട്ടും? ഒരു ഉദാഹരണം പറയാമോ? എങ്ങനെയാണ് അജ്ഞാത സുഹൃതി ലഭിക്കുക? അജ്ഞാത സുഹൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ എന്തോ ഭഗവാന് സേവ ചെയ്തിട്ടുണ്ട്, സുഹൃതി ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് മാതാജി. അതായത് എപ്പോഴും നമ്മൾ ഭഗവാനെ ഓർക്കുന്നത് കൊണ്ട് ഹരേ കൃഷ്ണ. അല്ലല്ല, ഇപ്പൊ എനിക്ക് ഭക്തിയെ കുറിച്ച് ഒന്നും അറിയില്ല. ഈ ഇസ്കോണിനെ കുറിച്ചോ ഈ ഹരേ കൃഷ്ണനെ കുറിച്ചോ ഒന്നും അറിയില്ല. പക്ഷെ ഞാൻ അറിയാതെ എന്തോ സുഹൃതി ചെയ്തു. ആ അറിയാതെയുള്ള സുഹൃതി എനിക്ക് എവിടുന്നാണ് കിട്ടിയത്? അതിനാണ് കർമ്മത്തിലൂടെയാണോ? അല്ലല്ല, കർമ്മമല്ല. ഇവിടെ കർമ്മം ഒന്നും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ എത്ര പുണ്യം കർമ്മം ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തി ലഭിക്കണമെന്നില്ല. ഭക്തി ലഭിക്കില്ല. പുണ്യം ഒന്നും ചെയ്താൽ ഭക്തി ലഭിക്കില്ല. പുണ്യം ചെയ്താൽ പുണ്യത്തിന്റെ ഫലം കിട്ടും. നമുക്ക് കുറെ സുഖമായിട്ട് ഭൗതികമായിട്ട് കുറെ സുഖം കിട്ടും. ഭഗവാന്റെ കാരുണ്യാണോ? സത്സംഗം. ആ, സത്സംഗം. ഓക്കെ, എനിക്ക് ഭഗവാന്റെ കാരുണ്യാണോ? സത്സംഗത്തെ കുറിച്ചും ഭഗവാന്റെ കാരുണ്യം അത് ഓഫ് കോഴ്സ് അത് ഉണ്ട്. അതല്ലാതെ നമുക്ക് ഒരു അജ്ഞാത സുഹൃതി, നമ്മൾ പോലും അറിയാതെ സുഹൃതി കിട്ടുന്നത്, നമ്മൾ കഴിഞ്ഞ ജന്മമൊക്കെ നമ്മൾ ഇതിലൊന്നും ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കില്ല. നമ്മൾ എന്തായിരിക്കും ചെയ്തത്? അതിനാണ് പ്രഭുപാദർ ഇപ്പോ നമുക്ക് എന്താണ് നഗര സങ്കീർത്തനം ചെയ്യാൻ പറയുന്നത്. എന്തിനാണത്? നഗര സങ്കീർത്തനം ചെയ്യുമ്പോൾ ചില ആൾക്കാർ നമ്മളെ നോക്കി പുച്ഛിക്കും, അല്ലെ? സങ്കീർത്തനം ചെയ്യുന്ന ആൾക്കാർ ഇവർക്ക് വേറെ ജോലിയും തൊഴിലും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എന്താണ് കൊട്ടിയും കൊണ്ട് നാമവും ജപിച്ച് നടക്കുന്നതെന്ന് പറയും. പക്ഷെ ഇത് അവര് ചെയ്യുന്ന എന്ത് വലിയ സേവയാണെന്നറിയോ? ഈ ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്ന അന്ധരായിട്ടിരിക്കുന്നവർക്ക് അജ്ഞാത സുകൃതി കൊടുക്കുകയാണ്. വെറുതെ കുറെ ഹരേ കൃഷ്ണക്കാര് വന്ന് ഹരേ കൃഷ്ണ എന്നുള്ള വാക്ക് പറഞ്ഞില്ലേ, അതൊരു സുകൃതിയായി മാറുകയാണ്. അവര് പോലും അറിയാതെ അത് സുകൃതിയായിട്ട് മാറുകയാണ്. പിന്നെ പ്രസാദം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇപ്പൊ തന്നെ നമ്മുടെ നാളെ രാമക്ഷേത്രം ഉദ്ഘാടനം നടക്കുകയാണ്. അപ്പൊ ഒരു മാസം മുമ്പ് തന്നെ അവിടെ ഇസ്കോണിൽ എല്ലാരും ഇസ്കോൺ ഓർഗനൈസേഷന് കൂടെ ഇൻവൈറ്റ് ചെയ്തു അയോധ്യയില്. അപ്പൊ അവിടെ എല്ലാം ഇപ്പം പ്രസാദ വിതരണം നടക്കുകയാണ്. എത്രയോ ലക്ഷക്കണക്കിന് പ്രസാദം എല്ലാവർക്കും അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞു. അതെല്ലാം നടക്കുകയാണ്. അപ്പം നാമസങ്കീർത്തനം നമുക്ക് ഗുരുമഹാരാജ് എല്ലാവർക്കും ഓർഡർ ചെയ്തു, സങ്കീർത്തനം, പ്രസാദം ഇതെല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. പിന്നെ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ. അപ്പൊ ഇതൊക്കെ എന്താണ്? അജ്ഞാത സുഹൃതി അവർക്ക് കിട്ടുകയാണ്. അവര് ഭക്ഷണം കഴിക്കുന്നത് പ്രസാദമെന്ന് അറിഞ്ഞിട്ടോ ഒന്നുമല്ല, ഭഗവാനെ ഓഫർ ചെയ്താന്നൊന്നും അറിയുന്നില്ല. അവർക്ക് വിശക്കുന്നു, അവിടെ എവിടുന്ന് ഫ്രീ ഫുഡ് കിട്ടുന്നോ അത് കഴിക്കുന്നു. പക്ഷെ അവർക്ക് എന്താണ്? അവിടെ സുഹൃതി കയറുകയാണ്. അജ്ഞാതമായിട്ട് അവർ പോലും അറിയാതെ അവർക്ക് പ്രസാദം കഴിയുമ്പോൾ സുഹൃതി കിട്ടുന്നു. ഇനി നമ്മളെ ഭഗവത്ഗീത ബുക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യം പറഞ്ഞു അല്ലെ? ഈ വീട്ടിലൊരു ഭഗവത്ഗീത വേണം, അത് വായിക്കാൻ പോലും ആയിരിക്കില്ല, ചുമ്മാതെ എല്ലാരും വീട്ടിൽ വെക്കുന്നു അതുകൊണ്ട് വാങ്ങിക്കുന്നു. അല്ലെ ആരെങ്കിലും നമുക്ക് ഒരു ബുക്ക് തന്നു, അത് നമ്മള് ഒരു ഷെൽഫിൽ ചുമ്മാ വെച്ചിരിക്കുകയായിരിക്കും. ജസ്റ്റ് നമ്മളൊന്ന് തൊട്ടിട്ടല്ലേ വെക്കുക. ആ ബുക്ക് തൊടുന്നത് തന്നെ നമുക്ക് കിട്ടുന്ന അജ്ഞാത സുഹൃതിയാണ്. ഭഗവത്ഗീത ബുക്ക് ചുമ്മാ ഒന്ന് മറിച്ച് നോക്കുന്നത് അജ്ഞാത സുഹൃതിയാണ്. ഭക്തിയിൽ ഒരു താല്പര്യം ഇല്ലാത്ത ആളാണെങ്കിലും അയാൾ അത് തൊടുകയും ചുമ്മാ മറിച്ച് നോക്കുന്ന എല്ലാം അജ്ഞാത സുഹൃതി കിട്ടുകയാണ്. അതായത് അവര് പോലും അറിയാതെ അവർക്ക് സുഹൃതി കിട്ടുകയാണ്. അപ്പൊ ഈ സുഹൃതികൾ കൊണ്ട് മാത്രമേ, അങ്ങനെ കുറെ സുഹൃതി ചെയ്യുമ്പോഴേ നമുക്ക് ഈ ഭക്തിയിലോട്ട് ഒരു ആകർഷണം ലഭിക്കുകയുള്ളൂ. അപ്പം ഭക്തിയിൽ ആകർഷണം ലഭിക്കാൻ ഈ സുഹൃതി കിട്ടാനുള്ള കാരണക്കാരൻ ആരാണ്? ആര് കാരണമാണ് നമുക്ക് ഈ സുഹൃതി കിട്ടിയത്? നമുക്ക് ഈ പ്രഭുപാദർ. ഓക്കെ, പ്രഭുപാദർ എന്ന് പറഞ്ഞാൽ പ്രഭുപാദരുടെ ആരാണ്? പ്രഭുപാദർ നേരിട്ടല്ലല്ലോ, ഭക്തന്മാര്. ഭക്തന്മാര്, അതാണ് പോയിന്റ്. ഈ ഭക്തരുടെ കാരുണ്യം. ആ ഭക്തരെന്ന് പറഞ്ഞാൽ ഉയർന്ന പ്രേമഭക്തിയുള്ള ഭക്തരാണോന്നില്ല, തുടക്കക്കാര് ജസ്റ്റ് ഇതെന്താന്നറിഞ്ഞ് ഇവിടെ വന്ന് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് പറഞ്ഞ്. ഇപ്പൊ തന്നെ നമ്മള് 18 ഡേയ്സില് ഭഗവത്ഗീത ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പം ചെറിയ സേവയായിട്ട് നമുക്ക് ചിലപ്പോ ഒരു വാട്സപ്പിലോ മെസ്സേജ് അയക്കാനായിരിക്കും. അവരും ഭക്തരാണ്. അവരുടെ ആ ഒരു മെസ്സേജ് ആയിരിക്കും
ജസ്റ്റ് എന്താണ് ഈ ക്ലാസ് എന്ന് നോക്കാന്ന് പറഞ്ഞ് നമ്മൾ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്ത് ഇതിൽ ജോയിൻ ചെയ്തു. അവിടെ ആയിരിക്കും നമ്മളുടെ മാറ്റം വരുന്നത്. അപ്പൊ അതിന് കാരണക്കാരൻ ആരായിരുന്നു? ഈ മെസ്സേജ് ആരാണ് അയച്ചത്? ഭക്തിയോ വലിയ ഉയർന്ന വ്യക്തിയൊന്നുമല്ല. ജസ്റ്റ് തുടക്കത്തില് ഒരു ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തു, അതിലെനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു വന്ന ഒരു വ്യക്തിയാണ്. അവരും ഭക്തരാണ്. ആ ഭക്തന്റെ കാരുണ്യം കൊണ്ട് ആ ഭക്തൻ അങ്ങനെ ഒരു മെസ്സേജ് അയക്കാനുള്ള ഒരു തോന്നൽ ഉണ്ടായല്ലോ. അല്ലെങ്കിൽ എനിക്കിതൊന്നും ചെയ്യാൻ വയ്യ, അല്ലെങ്കിൽ ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, മറ്റുള്ളവർ ഭക്തിയിൽ വരണ്ട എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ നമുക്ക് കിട്ടില്ല. അപ്പൊ ആ ഭക്തന്റെ കാരുണ്യമാണ് നമ്മൾക്ക് യോഗ്യത ലഭിക്കാനുള്ള കാരണക്കാരൻ. ആ അജ്ഞാത സുഹൃതി എല്ലാം കിട്ടുന്നത് ആര് കാരണമാണ്? ഭക്തന്മാരുടെ കാരുണ്യം. തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യമുണ്ട്. കൂടാതെ അത് ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവാനോടൊരു ആകർഷണം തോന്നുന്നു. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ പറയുന്നത് ഈ ഭക്തിയിലൊക്കെ വരുമ്പോഴും ചിലപ്പോ നമുക്ക് കർമ്മത്തിലും ഭക്തി ജ്ഞാന ഇതിലൊക്കെ ആകർഷണം തോന്നാം. അങ്ങനെ ആകർഷണം തോന്നിയാൽ നമ്മൾ ഭക്തിയിൽ ഒരുപാട് നിലനിൽക്കില്ല. 4 തരം ആൾക്കാര് ഭക്തിയിൽ വരുന്നുണ്ട്. ആരൊക്കെയാണ്? ഭഗവാനെ ആരാധിക്കുന്ന 4 തരം ആൾക്കാരുണ്ട്. അത്യാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി. അപ്പോ ഇപ്പം ക്ലാസ്സിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും വന്നിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യാണ്. അതായത് നാമനിഷ്ഠദാസ് പ്രഭു നമുക്ക് നിർദ്ദേശം തന്നിരിക്കുന്നത് ലെവൽ 3 ക്ലാസ്സിലുള്ളവർ 108 ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ മൊത്തവും പഠിച്ചിരിക്കണം എന്നാണ്. അപ്പൊ അത് പഠിക്കാനായിട്ട് ഇപ്പോ നമ്മുടെ ക്ലാസ്സിൽ തന്നെ വത്സല മാതാജി ഉണ്ട്, കൂടാതെ വിജയനാണു മാതാജി ഉണ്ട്, പിന്നെ ശ്രീജ മാതാജി ആയിരിക്കും ഇതിന്റെ മെയിൻ കോർഡിനേറ്റർ. അപ്പോ ഈ 2 മാതാജിമാരും ഓരോ ആഴ്ചയും ഓരോ അധ്യായത്തിന്റെ കുറച്ച് ശ്ലോകങ്ങൾ വെച്ച് നമ്മുടെ ക്ലാസ്സിന് ശേഷം അല്ലെങ്കിൽ ക്ലാസ്സിന് മുമ്പ്, അത് എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യം ആ സമയം പറയുക. നമ്മളെ ക്ലാസ് 7 മണിക്കാണെങ്കിൽ അതിന് 10 മിനിറ്റ് മുമ്പ് ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് നമ്മുടെ വത്സല മാതാജിയും കൂടാതെ വിജയനാണു മാതാജിയും ഓരോ അധ്യായത്തിന്റെയും ശ്ലോകങ്ങള് പഠിപ്പിക്കും. അതായത് ശ്ലോകങ്ങൾ ചൊല്ലും, എല്ലാവരും ഏറ്റു ചൊല്ലുക. അങ്ങനെ കുറെ വട്ടം നമ്മൾ ഒരേ ശ്ലോകം ചൊല്ലുമ്പോൾ നമ്മളങ്ങ് പഠിച്ചോളും. അങ്ങനെ ഓരോ ആഴ്ചയും നമുക്ക് ഓരോ അധ്യായം വെച്ച് പഠിക്കാം. ചില അധ്യായങ്ങളിൽ കൂടുതൽ ശ്ലോകങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് 2 ആഴ്ചയിലായിട്ട് പഠിക്കാം. അപ്പോൾ എല്ലാവരും തയ്യാറാകുക. ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. നമുക്ക് ശ്ലോകങ്ങൾ എല്ലാവരോടും ഒത്തുചേർന്നിരുന്ന് പഠിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് പഠിക്കും. ശ്ലോകം പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായില്ല. അപ്പൊ ആ ആഴ്ച നമ്മൾ ആ ചാപ്റ്ററിലെ ശ്ലോകങ്ങൾ തന്നെ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ ആഴ്ച നമ്മൾ ആ ശ്ലോകങ്ങൾ പഠിക്കും. അപ്പൊ എല്ലാരും തയ്യാറാണല്ലോ? ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഹരി ബോൾ. അപ്പോ സമയം എപ്പോഴാണ് സൗകര്യം എന്ന് പറയാ. ക്ലാസ്സിന് ശേഷം 10 മിനിറ്റ് വേണോ, ക്ലാസ്സിന് മുമ്പ് 10 മിനിറ്റ് വേണോ എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് നമ്മുടെ മാതാജിമാര് റെഡിയാവും. ശേഷം മതി മാതാജി. ക്ലാസ്സിന് ശേഷമല്ല നല്ലത് മാതാജി. ശേഷം മതി. ഓക്കെ മാതാജി, ഓക്കെ. അപ്പം നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് ആരും എക്സിറ്റ് ആവരുത്. 10 മിനിറ്റ് ശ്ലോകങ്ങൾ പഠിച്ചിട്ട് നമുക്ക് തുടങ്ങാം. അപ്പൊ എല്ലാ ആഴ്ചയും നമുക്ക് പഠിക്കാം. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ കഴിഞ്ഞ സദാചാർ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമ്മളെല്ലാരും ടീമായിട്ട് ഇവിടെ ഇസ്കോൺ ബാംഗ്ലൂരിൽ പോയിട്ട് സേവ ചെയ്യുന്നുണ്ടല്ലോ. അത് ഫെബ്രുവരി 3-ാം തീയതിയാണ് പോകുന്നത്. ഫെബ്രുവരി 3-ാം തീയതി പോകാൻ തയ്യാറായിട്ടുള്ളവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ശ്രീജ മാതാജിക്ക് പേര് കൊടുക്കുക. ക്ലാസ് കഴിഞ്ഞിട്ട് ഫെബ്രുവരി 3-ന് പോകും. പിന്നെ പിറ്റേന്ന് നമ്മൾ അവിടെ സേവയെല്ലാം ചെയ്യും. അതിന്റെ പിറ്റേന്ന് നാമനിഷ്ഠ പ്രഭു അവിടെ എല്ലാം ടെമ്പിൾസിലെല്ലാം ഒരു വിസിറ്റ് നടത്തും. എന്നിട്ട് അന്ന് വൈകിട്ടോ അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെയോ ട്രെയിനിലായിരിക്കും തിരിച്ചു വരിക. അപ്പൊ ഫെബ്രുവരി 3-ആണ്. താല്പര്യമുള്ളവര് ശ്രീജ മാതാജിക്ക് പേര് കൊടുത്തോളൂ. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് താല്പര്യമുള്ളവര് പേര് കൊടുക്കണേ. ഈ ക്ലാസ്സിന് ആരെങ്കിലും പോകുന്നുണ്ടോ? നേരത്തെ പേര് കൊടുത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടല്ലോ മാതാജി, നമ്മളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ. ഹരി ഹരേ കൃഷ്ണ മാതാജി. എനിക്ക് ഇവിടെ
മഹാരാഷ്ട്രയിൽ ഇവിടുന്ന് പോവാനാവില്ല മാതാജി ഓ ഒറ്റയ്ക്കൊന്നും. മാതാജി മഹാരാഷ്ട്രയിലാണ്. ഓക്കെ ഓക്കെ, ആ കുഴപ്പമില്ല. മഹാരാഷ്ട്രയിൽ പൂനെക്ക് തന്നെ 10 മണിക്കൂർ നമ്മള് ട്രാവൽ ഉണ്ട് വണ്ടി കാറായി കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ അങ്ങോട്ട് എത്തണം. അതുകൊണ്ട് പോവാന് പറ്റില്ല. ശരി ശരി, ഓക്കെ, കുഴപ്പമില്ല മാതാജി. പിന്നെ അവസാനം ഹരേ കൃഷ്ണ. ഇവിടുന്ന് വല്ല സേവ് ചെയ്യാൻ പറ്റുമോ? ഇവിടെ നമ്മളിവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, അമ്പലമുണ്ട് നമ്മളുടെ നാമകെട്ടായിട്ട്. അവിടെ പോയിട്ട് വല്ല സേവ് ചെയ്യാനും പറ്റുമോ മാതാജി നമുക്ക് മനസ്സിലാല്? ഓ തീർച്ചയായിട്ടും മാതാജി, മാതാജി അവിടെ ആയിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ, പിന്നെ സേവ അന്ന് ചെയ്തോളൂ. അവിടെ പോയിട്ട് ഞാൻ പോയിട്ട് ചോദിച്ചിട്ട് വരെ എന്താണ് സേവ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ അവിടെ പോയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാല് ചോദിച്ചിട്ട് ചെയ്യാൻ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വെരി ഗുഡ്. ഓക്കെ, അപ്പം കുറെ മാതാജിമാര് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് പോകുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ശ്രീജ മാതാജിക്ക് പേര് കൊടുക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. അപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്, നമ്മള് 4 തരം ആൾക്കാരാണ് ഭഗവാനെ സേവിക്കാൻ. അത് ചതുർവിധാം ഭജന്തേങ്ങം ജനസുഹൃത്തിന അർജുന, അർത്ഥ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഈ 4 തരം ആൾക്കാർ, അർത്ഥ ജിജ്ഞാസു ജ്ഞാനി, ഇവര് 4 പേരും അർത്ഥനും അർത്ഥാർത്ഥി, ഇവർ രണ്ടുപേരും എന്താണ്, ചിലപ്പോ ദുഃഖം വരുന്നവരാണ്. അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ പണത്തിന്റെ ആവശ്യം വരുന്നത്, പണം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ. ഇവർ രണ്ടുപേരും എന്താണ്, ഭുക്തികാമികളാണ്. എനിക്ക് എന്തെങ്കിലും കിട്ടണം, എന്റെ ദുഃഖം മാറണം, അല്ലെങ്കിൽ എനിക്ക് പണം കിട്ടണം എന്ന് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്. എന്റെ ഈ ദുഃഖങ്ങൾ മാറ്റിത്തരണേ, എനിക്ക് എന്റെ ഈ ദാരിദ്ര്യം മാറ്റിത്തരണേ എന്ന് സ്വന്തം ദുഃഖം മാറ്റാൻ വേണ്ടി മാത്രം ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. അല്ലാതെ ഭഗവാനോടുള്ള സ്നേഹമോ ഭഗവാനോടുള്ള അട്രാക്ഷനോ ഒന്നുമില്ല. ഭഗവാൻ ഇത് മാറ്റിത്തരും എന്നുള്ള ഒരു വിശ്വാസത്തിൽ അവർ പ്രാർത്ഥിക്കും. അപ്പൊ അവർക്ക് അവരുടെ കാര്യം സാധിച്ചു കഴിഞ്ഞാലോ അവര് പിന്നെ ഭഗവാനെ തിരിഞ്ഞു നോക്കില്ല. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോ ഇവരൊന്നും ശുദ്ധഭക്തരല്ല, നല്ല ഭക്തരെന്ന് പറയാൻ സാധിക്കില്ല ഈ 4 തരം ആൾക്കാരും. പക്ഷെ അവർക്ക് ചാൻസ് കൂടുതലാണ് ഭക്തിയിലേക്ക് വരാൻ. കാരണം അവര് ഇപ്പൊ ഇങ്ങനാണെങ്കിലും അവരുടെ ദുഃഖം മാറാനോ അല്ലെങ്കിൽ ഭഗവാനോട് അല്ല ദാരിദ്ര്യം മാറ്റാനോ അതിനു വേണ്ടിയെങ്കിലും ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും അവർക്ക് ഭക്തരുമായിട്ടുള്ള സംഘം കിട്ടിയാൽ തീർച്ചയായിട്ടും അവർക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കും. അല്ലാതെ ഭക്തസംഘം ഇല്ല എന്നാൽ സ്വന്തം കാര്യം മാത്രം, എന്റെ വിഷമങ്ങൾ മാറണം അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പണം കിട്ടണം, അത് മാത്രം ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് ഭക്തിയിൽ വരാൻ സാധിക്കില്ല. അവര് വഴിതെറ്റി പോകാൻ ചാൻസ് ഉണ്ട്. അവര് ഭുക്തികാമിയാവും. എല്ലാം എനിക്ക് വേണം എന്നുള്ള ചിന്ത മാത്രം, അല്ലാതെ ഭഗവാനോടുള്ള സ്നേഹമോ ഭഗവാനോ എന്തെങ്കിലും സേവ ചെയ്യണമെന്നോ ഒന്നും താല്പര്യമില്ലാത്തവരായി മാറും. പിന്നെ ജ്ഞാനികൾ എന്ന് പറയുമ്പോ അവര് ഒരുപാട് പുസ്തകങ്ങളൊക്കെ സ്ക്രിപ്ചറൽ നോളജ് ഒക്കെ കാണും, ഒരുപാട് വേദങ്ങളൊക്കെ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവരും വഴിതെറ്റിപ്പോയി മായാവാദികളാവാൻ ചാൻസ് ഉണ്ട്. മായാവാദികൾ എന്ന് പറഞ്ഞാൽ എന്താ? മായാവാദികൾ അല്ലെങ്കിൽ അവ്യക്തിഗതവാദികൾ. ഭഗവാന് രൂപമില്ല എന്ന് പറയും. ഭഗവാന് രൂപമില്ല. ബ്രഹ്മത്തിൽ ബ്രഹ്മത്തിൽ ഞാനും ദൈവമാണ് എന്നുള്ള ചിന്തയുള്ളവരാണ്. നമ്മളെല്ലാം ബ്രഹ്മത്തിൽ ലയിച്ച് ദൈവമായിട്ട് ഒന്നായി മാറും. അങ്ങനെ ചിന്തിക്കുന്നവരാണ് മായാവാദികൾ. അപ്പൊ അങ്ങനെ മായാവാദികൾ, ജിജ്ഞാസുവും ജ്ഞാനിയും, ഈ 2 പേരും മായാവാദികളാവാൻ വഴിതെറ്റിപ്പോകാൻ, ജ്ഞാനികൾ മായാവാദികളാകാൻ ചാൻസ് ഉള്ളവരാണ്. അങ്ങനെ പോയാൽ നമുക്ക് ഭക്തിയിൽ വരാൻ സാധിക്കില്ല. അപ്പൊ ഭുക്തിയും മുക്തിഗാമികളാണ്. മുക്തി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭൗതികമായിട്ടുള്ള ഒന്നും താല്പര്യമില്ല, പക്ഷെ എനിക്ക് ദൈവവുമായിട്ട് ഒന്നാവണം എന്നുള്ള ചിന്ത, അതും നമ്മുടെ ഭക്തിക്ക് തടസ്സമാണ്. അപ്പൊ ഈ ഭുക്തിയും മുക്തിയും നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ വരാൻ സാധിക്കില്ല. ഇത് രണ്ടും ശരിക്കും ഈ രൂപഗോസ്വാമി പറയും, ഈ മുക്തികാമികൾ ഇത് രണ്ടും നമ്മുടെ ഭക്തിയിൽ ഉള്ള 2 പ്രേതങ്ങളാണെന്ന് പറയും. എന്താ, ദുർമന്ത്രവാദികളാണ് ഈ 2 കാര്യങ്ങൾ. കാരണം ഇത് രണ്ടും നമ്മളെ ഭക്തിയിലെ തടസ്സങ്ങളാണ്, ഭക്തിയിൽ പോകാൻ സമ്മതിക്കില്ല. ഇത് നമ്മളുടെ ഉള്ളിൽ ഈ 2 ആഗ്രഹങ്ങൾ നമുക്കുണ്ടെങ്കിൽ, നമുക്ക് എല്ലാം എനിക്ക് വേണം, എനിക്കെല്ലാം സേഫ് ആയിരിക്കണം, എനിക്ക് സുഖം കിട്ടണം എന്നുള്ള ചിന്ത, ഭഗവാന് സേവ ചെയ്യാനോ ഭഗവാനോടുള്ള ഒരു ആകർഷണം ഒന്നും ഇല്ലാതെ എല്ലാം എനിക്ക് വേണം എന്നുള്ള ചിന്ത ഭുക്തി. ഇനി എനിക്ക് ഭൗതികമായിട്ടൊന്നും വേണ്ട, പക്ഷെ എനിക്ക് ഭഗവാനുമായിട്ട് ഒന്നാകണം എന്നുള്ള ചിന്ത, ഈ 2 എണ്ണവും ദുർമന്ത്രവാദികളാണ്.
നമ്മളുടെ എപ്പോഴും നമ്മളെ ഇങ്ങനെ എന്താ ഈ പ്രേതബാധ പോലെ നമ്മളെ കുടുക്കും. നമുക്ക് ഭക്തിയിൽ ഉള്ള ആ അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദം ലഭിക്കുന്നതിലുള്ള വലിയ തടസ്സമാണ്. നമുക്ക് അതൊന്നും കിട്ടില്ല. കാരണം ഈ പ്രേതങ്ങൾ നമ്മളെ ചുറ്റും ഇങ്ങനെ വളഞ്ഞിരിക്കും. ഏതാണ് ഈ പ്രേതം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദുർമന്ത്രവാദികൾ എന്ന് പറയുന്നത്? ഭുക്തിയും മുക്തിയും. എന്നാൽ നമുക്ക് അതിനേക്കാളും എന്താണ് ഭഗവാൻ, ആ ഭഗവാനോടുള്ള ആകർഷണം നമുക്ക് അചഞ്ചലമായിട്ടുണ്ടാകുമ്പോൾ അവന് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഭക്തിയിൽ തുടക്കം കിട്ടാനായിട്ട് ആരുടെ കാരുണ്യം വേണം? ഭക്തന്റെ, ഒരു വൈഷ്ണവന്റെ കാരുണ്യം വേണം. അതാണ് നമ്മൾ പോലും അറിയാത്ത അജ്ഞാത സുകൃതിയൊക്കെ വൈഷ്ണവനിലൂടെയാണ് തരുന്നത്. അങ്ങനെ ആ അജ്ഞാത സുകൃതി കിട്ടിയാണ് നമുക്ക് ഭക്തിയിൽ ഒരു ആകർഷണം വരുന്നത്. ഇനി ഈ ഭക്തിയിലെ തടസ്സങ്ങളാണ് ഭുക്തിയും മുക്തിയും. ഈ രണ്ട് സാധനങ്ങൾ നമുക്കുണ്ടെങ്കിൽ ഭക്തിയിൽ നമുക്ക് അധികം ഉയരാൻ സാധിക്കത്തില്ല. നമ്മളെ ഭക്തിയിലെ ഏറ്റവും വലിയ തടസ്സങ്ങളാണ്. അപ്പൊ അത് മാറിക്കിട്ടിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഇനി ഭക്തന്മാര് തന്നെ 3 തരമുണ്ട്. അവരുടെ ജ്ഞാനവും വിശ്വാസവും അനുസരിച്ചാണ് 3 തലത്തിലുള്ള ഭക്തന്മാർ. ഇത് നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ചതാണ്. ഏതൊക്കെയാണ് 3 തലം ഭക്തന്മാർ, 3 തരത്തിലുള്ള ഭക്തന്മാർ? കനിഷ്ഠാധികാരി, ഹരിബോൾ. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, അല്ലെ? ഇവര് 3 പേരുമാണ്. ഇവരെ എന്ത് തലത്തിലാണ് ഇവരെ 3ആക്കി മാറ്റിയത്? അവരുടെ വിശ്വാസവും ജ്ഞാനവും അനുസരിച്ചാണ് ഇങ്ങനെ 3 തലത്തിലുള്ള ഭക്തന്മാരായിട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പൊ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്റെ ജീവിത ലക്ഷ്യം എന്താണ് എന്നുള്ള, തീർച്ചയായിട്ടും എന്റെ ജീവിത ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക. മറ്റുള്ള ആഗ്രഹങ്ങളെല്ലാം മാറ്റി എന്റെ ജീവിത ലക്ഷ്യം ഭഗവാനാണ് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. വേറെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ശാശ്വതമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിലുള്ള വിശ്വാസം, നമ്മളെ ശാസ്ത്രത്തിലുള്ള വിശ്വാസം, നമ്മളുടെ ഗുരുവിലുള്ള വിശ്വാസം, ഈ വിശ്വാസവും അതുപോലെ ശാസ്ത്രത്തിലുള്ള ജ്ഞാനവും അനുസരിച്ചാണ് 3 തലത്തിലുള്ള ഭക്തന്മാര് വരുന്നത്. അതില് അപ്പൊ ഭക്തിയിൽ ഉയരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയിൽ മുന്നേറാൻ നമുക്ക് ജ്ഞാനവും വിശ്വാസവും ആവശ്യമാണ്. നമുക്ക് നല്ല ജ്ഞാനവും നല്ല വിശ്വാസവും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കില്ല. അപ്പൊ ആദ്യത്തെ തലം ഭക്തനാണ് കനിഷ്ഠാധികാരി. നമുക്ക് ആദ്യം കനിഷ്ഠാധികാരിയെ പറയാം. കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞാൽ അവന്റെ വിശ്വാസം വളരെ ലോലമായിട്ടുള്ള വിശ്വാസമാണ്. അതായത് ശരിക്കും ഭഗവാൻ ഉണ്ടോ? ഇങ്ങനെ ബാക്കിയുള്ളവർ ചെയ്യുന്നത് കൊണ്ട് ഞാനും ചെയ്യുന്നു, പക്ഷെ എനിക്കത്ര വിശ്വാസമൊന്നുമില്ല എന്ന് ചിന്തിക്കും. ആരെങ്കിലും വന്ന് പറഞ്ഞു ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്ന വെറുതെയാണ്, ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, അവരിങ്ങനെ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇപ്പൊ ഇസ്കോണില് കുറിച്ച് ഒരുപാട് ചില ആൾക്കാരൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയും. അവര് നമ്മളുടെ പൈസ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നത്, അങ്ങനെ ഹരേ കൃഷ്ണ ഒന്നും കാണുമ്പോൾ അങ്ങോട്ട് പോകരുത് എന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞാ, ശരിയാന്ന് പറഞ്ഞാ ഇട്ടിട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. അതെന്തുകൊണ്ടാണ്? അവർക്ക് വിശ്വാസം അത്രയും ഇല്ല, സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസം ഇല്ല. കൂടാതെ ശാസ്ത്രത്തെക്കുറിച്ചുള്ള ജ്ഞാനമില്ല. ശാസ്ത്രത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നൊന്നും അറിയാത്തത് കൊണ്ട്, ശാസ്ത്രജ്ഞാനം അവിടുന്ന് ഇവിടുന്ന് കുറച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്നാൽ വേറൊരാള്, ഒരു മായാവാദി വന്ന് ശാസ്ത്രങ്ങളിലെ കുറെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്ത് വിചാരിക്കും? ഈ വ്യക്തിക്ക് നന്നായിട്ട് ശാസ്ത്രജ്ഞാനം ഉണ്ട്, ഈ വ്യക്തി പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് ചാടിപ്പോകും. അപ്പം വിശ്വാസം കുറവ്, ശാസ്ത്രത്തിലെ ജ്ഞാനമില്ല. ആരെങ്കിലും ശക്തമായിട്ട് നമ്മളടുത്ത് വാഗ്വാദം ചെയ്ത് ഇത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ, സ്ഥാപിച്ചാൽ അവരുടെ കൂടെ പോകും. അപ്പം ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്കാണ് കൂടുതൽ മുൻഗണന ഇവർ കൊടുക്കുക, കനിഷ്ഠാധികാരി. അപ്പൊ ഭൗതികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ വരുമ്പോ അവരതിലേക്ക് പോകും, ഭക്തിയില് അധികം നിൽക്കില്ല. ഇങ്ങനെയുള്ള ഭക്തരാണ് കനിഷ്ഠാധികാരി. കനിഷ്ഠാധികാരിയുടെ വിശ്വാസം വളരെ ലോലമാണ്. അവർക്ക് സ്ക്രിപ്റ്റേഴ്സിലുള്ള ഗ്രന്ഥങ്ങളിലുള്ള ജ്ഞാനം വളരെ കുറവാണ്.
ആരെങ്കിലും എതിർത്ത് പറഞ്ഞാൽ അതിനെ തിരിച്ചു പറയാനുള്ള അറിവ് അവർക്കില്ല. അപ്പൊ അവര് പറയുന്നത് കേട്ട് അവരാണ് ശരിയെന്ന് പറഞ്ഞ് നമ്മുടെ ആത്മീയ ജീവിതം, ആ ഭക്തി തന്നെ ഉപേക്ഷിച്ചു പോകാൻ ഒരുപാട് ചാൻസ് ഉള്ള ആൾക്കാരാണ് കനിഷ്ഠാധികാരികൾ. കനിഷ്ഠാധികാരി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാരും കനിഷ്ഠാധികാരികളാണ്. ഇപ്പം ആദ്യത്തെ ദീക്ഷ എടുക്കുന്ന ആൾക്കാരും കനിഷ്ഠാധികാരി ലെവലിലാണ് വരുന്നത്. ഇവരെ പ്രാകൃത ഭക്തർ എന്നാണ് കനിഷ്ഠാധികാരികളെ പറയുന്നത്. പ്രാകൃത ഭക്തർ കാരണം അവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് പൂർണ്ണമായി പോയിട്ടില്ല. അപ്പൊ അവര് ശാസ്ത്രങ്ങൾ പഠിക്കാൻ അധികം ശ്രമിക്കില്ല. മറ്റു ഭക്തന്മാരെ നല്ല രീതിയിലായിരിക്കില്ല കനിഷ്ഠാധികാരികള് ട്രീറ്റ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച് ഭഗവാൻ വിഗ്രഹത്തിനെ ആരാധിക്കാനാണ് കൂടുതൽ ആഗ്രഹം. ക്ഷേത്രത്തിൽ പോയാൽ തന്നെ വിഗ്രഹത്തിന് കൂടുതൽ സ്നേഹം കൊടുക്കും, ബഹുമാനം കൊടുക്കും. പക്ഷെ അവിടെ നിൽക്കുന്ന ഭക്തന്മാരോട് അവർക്ക് എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയില്ല. ഭക്തന്മാരെ അവര് മൈൻഡ് ചെയ്യില്ല. അങ്ങനെയുള്ളവരാണ് കനിഷ്ഠാധികാരി. ഒരു ഭൗതിക തലത്തിലാണ് കൂടുതലും. എന്നാൽ അവർക്ക് കുറച്ചൊക്കെ ഭക്തിയുണ്ട്. അവർക്ക് ഭഗവാനെ സേവിക്കാനും അതായത് വിഗ്രഹാരാധന ചെയ്യാനും ഒക്കെ നല്ല താല്പര്യമുണ്ട്. പക്ഷെ ഭക്തന്മാരുമായിട്ടുള്ള ഡീലിങ്സ് ഈ കനിഷ്ഠാധികാരികൾക്ക് അത്ര നന്നായിട്ട് അറിയില്ല. അവർക്ക് ഭക്തരും ഭഗവാന്റെ പ്രിയപ്പെട്ടവരാണ് എന്ന് കാണാനുള്ള ഒരു മനസ്ഥിതി അവർക്ക് ഉണ്ടായിട്ടില്ല. അവർക്ക് നേരിട്ട് ഭഗവാനെ അപ്രോച്ച് ചെയ്യാനാണ് ഇഷ്ടം. ചില ആൾക്കാരെ ആത്മീയ ഗുരുക്കന്മാരെ സ്വീകരിക്കും. പക്ഷെ ആത്മീയ ഗുരു വന്നു കഴിഞ്ഞാൽ അവരെ ഭക്തിയിലേക്ക് വളർത്തിക്കൊണ്ടുവന്ന ശിക്ഷാ ഗുരുക്കന്മാരെ അവരെ അവഗണിക്കും. ശിക്ഷാ ഗുരു ഒക്കെ നമ്മളെ എപ്പോഴും ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ഈ ഭക്തിയിലേക്ക് വരാൻ പാദ പ്രദക്ഷിണ ഗുരു എന്ന് പറയും. നമ്മളെ അത് ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് തരുന്ന ഒരു ഭക്തനായിരിക്കാം നമ്മളെ ഈ ഭക്തിയുടെ പാതയിൽ കൊണ്ടുവന്ന. അവരെ പോലും നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മൾ ഭക്തിയിൽ കുറെ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചു, ശ്ലോകങ്ങളൊക്കെ പഠിച്ചു, നമ്മൾ കുറെ സേവ ഒക്കെ ചെയ്യാൻ വരുമ്പോ നമ്മൾക്ക് ആദ്യ കാൽവയ്പ് എന്താ ABCD പഠിപ്പിച്ചു തന്ന ഭക്തന്മാരെ നമ്മൾ മറക്കും. അതൊക്കെ കനിഷ്ഠാധികാരിയുടെ ഒരു സ്വഭാവമാണ്. ഞാനിപ്പോ ഒരുപാട് ഭക്തിയിൽ ഉയർന്നു എന്നുള്ള ചിന്തയൊക്കെ വരിക. പിന്നെ അവരുടെ മറ്റൊരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോഴായിരിക്കും അവർ പറയുന്ന ഇവര് വലിയ ഭക്തനാണ് എന്ന്. അതായത് ചില ആൾക്കാര് നന്നായിട്ട് സംസാരിക്കും. ചില ഭാഗവത ക്ലാസ് ഒക്കെ കേൾക്കുമ്പോൾ നമ്മളങ്ങ് കേട്ടിരിക്കാൻ തോന്നും. അങ്ങനെയുള്ള നല്ല ഒറേറ്റേഴ്സ് ആയിരിക്കും. അല്ലെങ്കിൽ നല്ല രീതിയിൽ ഭജന പാടുകയും നല്ല കീർത്തനങ്ങൾ ചൊല്ലാൻ കേൾക്കാൻ നല്ല ഇമ്പമുള്ള രീതിയിൽ പാടുന്നവരായിരിക്കും. അപ്പൊ അവരെയൊക്കെ കാണുമ്പോ കനിഷ്ഠാധികാരികൾ വിചാരിക്കും ഇവരൊക്കെ ഭക്തിയിൽ ഒരുപാട് ഉയർന്ന ആൾക്കാരാണ് എന്ന് ചിന്തിക്കും. അവരുടെ ഭൗതികമായിട്ട് അല്ലെ നല്ല സൗന്ദര്യം, നല്ല തിലകൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ട് ശരിക്കും ഒരു വൈഷ്ണവൻ തന്നെ, വൈഷ്ണവി ആയിട്ടാണ് വന്നിരിക്കുന്നത്, ആ തേജസ് കണ്ടില്ലേ എന്നൊക്കെ നമുക്ക് ഭൗതികമായി പുറമേ ഉള്ള കാഴ്ചപ്പാടില് നമ്മൾ വിലയിരുത്തും. ഇതൊക്കെ ആരുടെയാണ് സ്വഭാവമാണ്? കനിഷ്ഠാധികാരിയുടെ സ്വഭാവമാണ്. ഭക്തി എന്ന് പറയുന്നത് അത് ഉള്ളിലാണ്. അത് നമുക്ക് അങ്ങനെ പുറമേ ഉള്ള ഇത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരുടെ സങ്കല്പത്തില് ഭക്തിയിൽ ഉയർന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ നല്ല ക്ലാസ് എടുക്കുന്നവരോ അല്ലെങ്കിൽ നല്ല പാട്ട് പാടുന്നവരോ കാണാൻ നല്ല ഇതുള്ളതോ അല്ലെങ്കിൽ നല്ല പണമുള്ളവരോ ഭക്തരുമാണ്. അവർക്ക് നല്ല സമ്പത്തും ഉണ്ട്. അപ്പൊ അവർക്ക് ഭഗവാൻ നല്ല ഭക്തി ചെയ്യുന്നോണ്ടല്ലേ ഭഗവാൻ ഒരുപാട് സമ്പത്ത് കൊടുത്തത്, അവര് വലിയ ഭക്തരാണ്. ഇങ്ങനെയൊക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടാവും. ഇതൊക്കെ കനിഷ്ഠാധികാരിയുടെ സ്വഭാവമാണ്. അപ്പൊ ഈ കനിഷ്ഠാധികാരിയുടെ ഒരു സ്വഭാവം ഇപ്പൊ പറഞ്ഞില്ലേ, അവർക്ക് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിനോടായിരിക്കും കൂടുതൽ. അപ്പൊ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വളരെ നല്ല മാന്യനായിട്ടായിരിക്കും. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയ ഉടനെ പിന്നെ അവരുടെ തനി സ്വഭാവം കാണിക്കും. അതായത് നമ്മളിപ്പം പള്ളിയിൽ പോവില്ലേ, കുമ്പസരിക്കാൻ പോകുന്ന ആൾക്കാര്. അപ്പൊ അവര് കുമ്പസരിക്കുമ്പോ വളരെ ഞാൻ ഇന്ന പാപങ്ങളൊക്കെ ചെയ്തു എന്ന് പള്ളിയിൽ അച്ഛൻ്റെ അടുത്ത് പറയും. അത് കഴിഞ്ഞ് വന്നാലോ വീണ്ടും ആ പാപം തന്നെ ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള തലത്തിലുള്ള ആൾക്കാരുണ്ട്. അവരെല്ലാം കനിഷ്ഠാധികാരിയായിരിക്കും. ചിലപ്പം സ്വന്തമായിട്ട് ഞാൻ വലിയ ഉയർന്നവനാണ് എന്നുള്ള ഒരു അഹങ്കാരം വരിക,
മറ്റുള്ളവരെ മറ്റു വൈഷ്ണവരെ ബഹുമാനിക്കാതിരിക്കുക, അല്ലെങ്കിൽ എന്നേക്കാളും ആ വൈഷ്ണവൻ ഉയർന്നു അല്ലേ എന്നുള്ള തോന്നൽ, ആ വൈഷ്ണവനോട് അസൂയ തോന്നുക, ആ വൈഷ്ണവനെ അടിച്ചു താഴ്ത്തി കളയാനുള്ള ചിന്താഗതി, ഈ ചിന്താഗതിയെല്ലാം കനിഷ്ഠാധികാരിക്ക് വരുന്നതാണ്. അപ്പൊ കനിഷ്ഠാധികാരിക്ക് മെയിനായിട്ട് എന്താണ്? അവരുടെ വിശ്വാസവും ജ്ഞാനവും വളരെ കുറവാണ്. ഇനി അടുത്ത അവരെക്കാൾ ഉയർന്ന തലത്തിലുള്ള ഭക്തരാണ് മധ്യമാധികാരി. മധ്യമാധികാരി എന്ന് പറഞ്ഞാൽ അവർക്ക് നന്നായിട്ടുള്ള വിശ്വാസമുണ്ട്. എന്താണ് തന്റെ ലക്ഷ്യം എന്നുള്ള വിശ്വാസമുണ്ട്. ഭഗവാനാണ് തന്റെ ലക്ഷ്യം. ഭഗവാനിനോടുള്ള പ്രേമഭക്തി ഉയർത്തുക, ഭഗവാന് സേവനം ചെയ്യുക, ഭഗവാന്റെ ലക്ഷ്യമാണ് ജീവിത ലക്ഷ്യം. ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാരും ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ വെക്കുക? കൂടുതൽ പണം ഉണ്ടാക്കുക, നല്ല ജോലി കിട്ടുക, നല്ല വിവാഹം കഴിക്കുക, നല്ല കുട്ടികൾ, അടിച്ചു പൊളിച്ച് ജീവിക്കുക, മരിക്കാൻ നേരത്ത് ഒരു വേദനയില്ലാതെ ഉറങ്ങിക്കിടക്കുമ്പോൾ മരിക്കണം, ശുഭം. ഇതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. ഒരുപാട് നാൾ ആശുപത്രി കിടക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് അങ്ങ് മരിക്കുക, ആസ്വദിക്കുക. ഇതാണോ ജീവിത ലക്ഷ്യം? അവരെ സംബന്ധിച്ച് അവരുടെ വിശ്വാസം അതാണ്. ഇത് കനിഷ്ഠാധികാരിയുടെ ലെവലല്ല, ഭക്തിയിലും ഇല്ലാത്ത സാധാരണ ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. എന്നാൽ മധ്യമാധികാരി, കനിഷ്ഠാധികാരിക്കും വിശ്വാസത്തിൽ ഒരു പ്രശ്നമുണ്ട്. ഭഗവാന്റെ പ്രേമം തന്നെയാണോ ശരിക്കുള്ള എന്റെ ലക്ഷ്യം എന്ന് ഉള്ള ഒരു ഉറച്ച വിശ്വാസം അവർക്കില്ല. പക്ഷെ മധ്യമാധികാരി എന്ന് പറഞ്ഞാൽ അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. താൻ എന്താണ് തന്റെ ജീവിത ലക്ഷ്യം, ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഭൗതികമായിട്ടുള്ളത് ഒന്നുമല്ല എന്ന് മധ്യമാധികാരിക്ക് അത്ര ഉറച്ച വിശ്വാസമുണ്ട്. ഭഗവാനിലും വിശ്വാസമുണ്ട്, ഭഗവാന്റെ ശാസ്ത്രത്തിലും വിശ്വാസമുണ്ട്, ഗുരുവിനോടും വിശ്വാസമുണ്ട്. പിന്നെ ശാസ്ത്രജ്ഞാനം കനിഷ്ഠാധികാരികളെക്കാളും നല്ല ജ്ഞാനമുണ്ട്. പക്ഷേ ഒരാളും ഒരു നിരീശ്വരവാദിയുമായിട്ട് സംസാരിച്ച് അവരെ തോൽപ്പിക്കാനുള്ള അത്ര എക്സ്പേർട്ട് ആയിരിക്കത്തില്ല മധ്യമാധികാരി. മധ്യമാധികാരിക്ക് ഭക്തിയില് എതിർത്ത് സംസാരിക്കുന്ന, ഇപ്പൊ ഏതെങ്കിലും ഡിബേറ്റ് വെച്ച് പറഞ്ഞാൽ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാനുള്ള അത്രയും എക്സ്പേർട്ട്, അത്രയും ജ്ഞാനം മധ്യമാധികാരിക്ക് വരുന്നില്ല. ഇനി മധ്യമാധികാരി 4 പേരെ വേർതിരിച്ചാണ് കാണുന്നത്. ഭഗവാനോട് പ്രേമത്തോടു കൂടിയും ഭക്തന്മാരോട് സ്നേഹത്തോടു കൂടിയും ഭക്തിയില് തുടക്കക്കാരായിട്ടുള്ളവർ, അല്ലെ ഭക്തി എന്താണെന്നറിയാത്ത നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരുണ്ട്, അവരോട് കാരുണ്യം കാണിക്കും. അവർക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കും, അവർക്ക് എങ്ങനെ സാധന ചെയ്യേണ്ടതെന്നും നാമം ജപിക്കാനും ഒക്കെ പ്രോത്സാഹിപ്പിക്കും. അപ്പൊ അവരെയൊക്കെ ഒരു ലെവലിലായിരിക്കും അവരോട് ട്രീറ്റ് ചെയ്യുക. ഇനി ഭക്തിയില് എതിർക്കുന്ന നിരീശ്വരവാദിയായിട്ടുള്ള ആൾക്കാരോട് എങ്ങനെയായിരിക്കും പെരുമാറുക? നമ്മൾ ഉപദേശാമൃതത്തിൽ കണ്ടതാണ്. ഭക്തിയുടെ അകറ്റി നിർത്തും. അവരെ അകറ്റി നിർത്തും. അപ്പൊ 4 രീതിയിലാണ് ഓരോ ആൾക്കാരെ, ഓരോ തലത്തിലുള്ളവരെയും അവരോട് പെരുമാറുന്നത്. ഭഗവാനോട് പ്രേമപൂർവം ആയിരിക്കും, ഭഗവാനെയും ഭഗവാന്റെ വിഗ്രഹത്തെ സേവിക്കുന്ന പ്രേമത്തോടായിരിക്കും. ഭഗവാന്റെ ഭക്തന്മാരോട് സ്നേഹത്തോടെ എന്ന് പറയുമ്പോൾ നല്ല കൂട്ടുകാരനെ പോലെ ഫ്രണ്ട്ലി ആയിട്ടായിരിക്കും. ഇനി ഭക്തിയിൽ താഴ്ന്നിട്ടുള്ള ആൾക്കാരെ അവരോട് കാരുണ്യം കാട്ടി അവരെ ഉയർത്താൻ ശ്രമിക്കും. ഇനി ഭക്തിയിൽ വിദ്വേഷമുള്ള നിരീശ്വരവാദികളായിട്ടുള്ളവരെ അവരെ അകറ്റി നിർത്തും. അതെന്തിനാ ഈ മധ്യമാധികാരി ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? അവർക്കറിയില്ലേ അവരും ഭഗവാന്റെ അംശമാണ്, പിന്നെന്തിനാ അകറ്റി നിർത്തുന്നത്? അവർക്ക് നല്ല വിശ്വാസമുണ്ട്, ഭഗവാനിലോ വിശ്വാസമുണ്ട്, ഭക്തിയിൽ താഴ്ന്നിട്ടുള്ളവരെയൊക്കെ ഉയർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെന്താ ഭക്തരല്ലാത്തവരെ അവർക്ക് കൊണ്ടുവരാത്തത് എന്താ? ആർഗ്യുമെന്റിനെ നേരിടാൻ എക്സ്പെർട്ട് അല്ലാത്ത. അവര് പറയുന്ന കാര്യങ്ങൾക്ക് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുന്നില്ല. കൂടാതെ അത് മാത്രമല്ല, ഇവര് മധ്യമാധികാരി ലെവലിലുള്ളവര്, ഈ നിരീശ്വരവാദികളായിട്ടുള്ളവർ തീർച്ചയായിട്ടും അവര് എതിർത്ത് ഭക്തന്മാരെ അനാവശ്യമായിട്ടൊക്കെ സംസാരിക്കും ഭക്തന്മാരോട്. അപ്പൊ അവര് ചെയ്യുന്നത് ശരിക്കും എന്താണ്? അപരാധമായി മാറുകയാണ്. ആ വ്യക്തി ചെയ്യുന്നത്, നിരീശ്വരവാദിയായിട്ടുള്ള ഒരു വ്യക്തി കൂടുതൽ അപരാധം പറഞ്ഞുകൊണ്ടിരിക്കും ഈ ഭക്തനോട്. അപ്പൊ ഭക്തൻ അതിന് താല്പര്യം, ഭക്തൻ ക്ഷമിക്കും. പക്ഷെ ഭക്തനോട് അപരാധം ചെയ്യുന്ന ആര് ക്ഷമിക്കില്ല?
ഭഗവാൻ ക്ഷമിക്കില്ല. ഭഗവാൻ ക്ഷമിക്കില്ല. അപ്പം ഭഗവാൻ അയാൾക്ക് ഭക്തിയിൽ വരാനായിട്ടുള്ള അവസരം കൊടുക്കില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ അതും ഒരു സേവയാണ്. ഈ നിരീശ്വരവാദികളെ അകറ്റി നിർത്തുന്നത് അവരോടുള്ള ഒരു കാരുണ്യം തന്നെയാണ്. കാരണം അവരെ അകറ്റി നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യും? കൂടുതൽ അപരാധം ചെയ്യും. അവർക്ക് ഭക്തിയിൽ വരാനുള്ള ചാൻസ് കുറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മധ്യമാധികാരി, കാരണം മധ്യമാധികാരി പറഞ്ഞാലും ഇവരെ തലയിൽ കയറില്ല, ഇവര് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് താൻ ഇനി കൂടുതൽ വാഗ്വാദങ്ങൾ പറഞ്ഞ് അവര് കൂടുതൽ അപരാധം ചെയ്ത് അവർക്ക് തന്നെ പണി കൊടുക്കണ്ട, അതുകൊണ്ട് മാറി നിൽക്കുന്നു. അതാണ് മധ്യമാധികാരി ചെയ്യുന്നത്. മധ്യമാധികാരി അതുകൊണ്ടാണ് ഭക്തരല്ലാത്തവരെ അകറ്റി നിർത്തുന്നത്. ഇനി ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഭക്തൻ, അതാണ് ഉത്തമ അധികാരി. ഉത്തമ അധികാരി എന്ന് പറഞ്ഞാൽ വിശ്വാസവും ശാസ്ത്രജ്ഞാനവും എല്ലാം നല്ല സ്ട്രോങ് ആയിരിക്കും, എക്സ്പേർട്ട് ആയിരിക്കും. ഏത് സ്ക്രിപ്ചറിലെ ഏത് ശ്ലോക, ഏത് ഉപനിഷത്ത്, ഏത് പുരാണം എല്ലാം അറിയാവുന്നതായിരിക്കും ഉത്തമാധികാരി. അതുപോലെ ഉത്തമാധികാരി എല്ലാരിലും ഒരുപോലെയാണ് കാണുന്നത്, ഇങ്ങനെ വേർതിരിച്ച് കാണത്തില്ല. ഓ ഈ വ്യക്തി എന്താണ് ഭക്തനല്ലാത്ത ആളാണ്, ഈ വ്യക്തി ഭക്തിയിൽ താഴ്ന്ന നിഷ്കളങ്കനാണ്, അതുകൊണ്ട് ഉയർത്തി, അങ്ങനെയല്ല കാണുന്നത്. ഭക്തനല്ലാത്ത ഒരു വ്യക്തിയെ കണ്ടാലും അവനിലും ഭഗവാന്റെ അംശമാണ് കാണുന്നത്. അപ്പോ ഭഗവാന്റെ പ്രേമം ലഭിച്ച വ്യക്തിയാണ് ഉത്തമാധികാരി. ഉത്തമാധികാരി എല്ലാ നിയമങ്ങളും സ്ട്രിക്റ്റ് ആയിട്ട് അതെല്ലാം പാലിക്കുന്ന വ്യക്തിയാണ്. ഭഗവാനിലുള്ള അചഞ്ചലമായിട്ടുള്ള വിശ്വാസമാണ് ഉത്തമാധികാരിക്കുള്ളത്. ഭക്തിയുടെ പാത, ഭഗവാനോടുള്ള പ്രേമം, ഇതെല്ലാം നന്നായിട്ട് ആക്കിയിട്ടുള്ള വ്യക്തിയാണ് ഉത്തമാധികാരി. അപ്പോ ഉത്തമാധികാരിയുടെ അടുത്ത് ഒരു നിരീശ്വരവാദിയായിട്ടുള്ള വ്യക്തി വന്നാൽ പോലും അവന് ഭക്തിയിൽ വരാനായിട്ട് സാധിക്കും. ഉത്തമാധികാരിയുമായിട്ട് അവർക്ക് ആർഗ്യൂ ചെയ്യാൻ സാധിക്കില്ല. ഉത്തമാധികാരിക്ക് അവരെ മാറ്റാൻ സാധിക്കും. ഉത്തമാധികാരിക്ക് പക്ഷേ ഇവരെയും, കാരണം ഈ ഭക്തരല്ലാത്തവരെ കാണുമ്പോഴും ഭഗവാന്റെ അംശമായിട്ടേ കാണുന്നുള്ളൂ. അവരുടെ ഉള്ളിലുമുള്ള ഭഗവാന്റെ പരമാത്മാവിനെ കാണുന്നു. അവരുടെ ഉള്ളിലുള്ള ആത്മാവ് ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു. അതുകൊണ്ട് അവരെ വേർതിരിച്ച് കാണുന്നില്ല. അതാണ് നമ്മളൊരു മഹാരാജിനെ പോലെയുള്ള വ്യക്തികൾ വരുമ്പോ അവരുടെ ദൃഷ്ടി പതിയുന്നത് തന്നെ നമ്മളുടെ എത്രയോ പാപങ്ങൾ നശിക്കും. ഭക്തരല്ലാത്തവരുടെ മേൽ അവരുടെ ദൃഷ്ടി പതിഞ്ഞാൽ തന്നെ അത് അവർക്ക് കിട്ടുന്ന ഒരു സുകൃതിയാണ്. അതാണ് ഉത്തമാധികാരി വരുമ്പോൾ ആ അധികാരിയെ കാണാനുള്ള ചാൻസ് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഉത്തമാധികാരിക്ക് അവരെ പോലും ഭക്തിയിൽ ഒരു താല്പര്യമില്ലാത്തവർക്ക് പോലും ഭക്തി കൊടുക്കാൻ സാധിക്കുന്ന വ്യക്തികളാണ് ഉത്തമാധികാരി. അപ്പൊ ഇതാണ് 3 തലത്തിലുള്ള ഭക്തന്മാർ. എന്തിനെ ബേസ് ചെയ്താണ്? അവരുടെ വിശ്വാസവും ജ്ഞാനവും അനുസരിച്ചാണ് ഇങ്ങനെ 3 തലത്തിലുള്ള ഭക്തന്മാർ. ഇവിടെ ഗജേന്ദ്രനെ കാണാം, കൂടാതെ നാരദനെ, ധ്രുവ മഹാരാജനെ കാണാം. ഓക്കെ, ഇതൊക്കെ മുക്തിനെ കുറിച്ച് പറയുന്നതാണ്. അപ്പോ നമ്മള് പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം, ആത്മീയ ജ്ഞാനം എന്ന് പറയുമ്പോ നമ്മൾ ആരാണ് എന്നുള്ള മനസ്സിലാക്കുക. നമ്മൾ ആരാണ്? നമ്മളെല്ലാം ആരാണ്? ആത്മാവാണ്. ആത്മാവാണ്. ആത്മാവ് ഭഗവാന്റെ ഭഗവാനുമായിട്ടുള്ള ഭഗവാന്റെ നിത്യദാസൻ. സ്വരൂപയോയി കൃഷ്ണരെ നിത്യദാസ്, ജീവരെ സ്വരൂപാഹോയി കൃഷ്ണരെ നിത്യദാസ്. കൃഷ്ണന്റെ നിത്യദാസനായിട്ടുള്ള ഓരോ ജീവാത്മാവാണ്, ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെയാണ് നമുക്ക് ആത്മീയമായിട്ടുള്ള ജ്ഞാനം, ആത്മീയമായിട്ടുള്ള പുരോഗതി നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട സേവനം ചെയ്യണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മള് ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് ഭഗവാനോടുള്ള ഭക്തിയും ഭഗവാനിലുള്ള വിശ്വാസവും ഒക്കെ കിട്ടുമോ? ഇല്ല മാതാജി, ഇല്ല. പുണ്യകർമ്മമല്ല, അവിടെ എല്ലാം നമുക്ക്
ഒരു സുഹൃത്തി കിട്ടണം. ഇപ്പം ഭക്തന്മാരുമായിട്ടുള്ള ഒരു അസോസിയേഷൻ കിട്ടണം. പക്ഷെ ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ദുര്യോധനൻ, ധൃതരാഷ്ട്രർ ഇവരെല്ലാം ഭക്തന്മാരുടെ സംഘത്തിലുണ്ടായിരുന്നു. ഇവരുടെ കൂടെ തന്നെ വിതുരർ ഉണ്ടായിരുന്നു, പാണ്ഡവന്മാരുണ്ടായിരുന്നു, ഭീഷ്മരുണ്ടായിരുന്നു. എന്നിട്ടും എന്താണ് ഈ ദുര്യോധനനും ധൃതരാഷ്ട്രവും അവർക്ക് ഭഗവാനിൽ വിശ്വാസമില്ലാഞ്ഞത്? കാരണം അധികാരമോഹവും ഭൗതികത്തിനോടുള്ള അറ്റാച്ച്മെന്റ് അവർക്ക് കൂടുതലായിരുന്നു. ഇതെല്ലാം കൂടുതലായിരുന്നു അവർക്ക്. ഇത്രയും ഭക്തി അസോസിയേഷൻ ഉണ്ടായിട്ടും അവർക്ക് ഭക്തിയിൽ വരാൻ സാധിച്ചില്ല. അവരെടുത്ത് പലപ്പോഴും ഉപദേശിക്കുന്നുണ്ടല്ലേ, വിതുരരൊക്കെ ധൃതരാഷ്ട്രർക്ക് എത്ര എത്ര ഉപദേശങ്ങൾ കൊടുത്തു. ദുര്യോധനനും ഒക്കെ ഭീഷ്മരും ഒക്കെ പറയുന്നുണ്ട് നീ ചെയ്യുന്നത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യരുത്. എത്ര ഉപദേശം കൊടുത്തിട്ടും അവര് നന്നായിട്ടില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് ഭക്തി ചെയ്യാനൊരു അത് പറഞ്ഞു കൊടുത്തിട്ട് പോലും ചെയ്യാൻ തോന്നിയിട്ടില്ല. അപ്പൊ ഇതില് കുറെ അപരാധം ഇവര് ചെയ്തിട്ടുണ്ട്. അതാണ് ഭക്തന്മാരോട്. എന്താ, നമ്മുടെ പാണ്ഡവന്മാര് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ഭഗവാന്റെ ഭക്തന്മാരോട് അപരാധം ചെയ്താൽ അത് അവർക്ക് ഭക്തിയിൽ ഉയരാനായിട്ടുള്ള വലിയ തടസ്സമാണ്. കൂടാതെ ഇവര് ഭക്തിയിൽ വരാതിരിക്കാനുള്ള മറ്റൊരു കാരണം, ഇവർക്കത് ചെയ്യാനുള്ള തുനിയാൻ പോലും തോന്നുന്നില്ല. ഭക്തി എന്ന് പറഞ്ഞാൽ വേറൊന്നിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മളുടെ പുണ്യം ചെയ്തതോ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തോ ഇതിനെ ഒന്നും ഭക്തി ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം എന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. ഇപ്പൊ ദുര്യോധനന്റെ കാര്യം പറയുകയാണെങ്കിൽ, ദുര്യോധനൻ ഭഗവാന്റെ അടുത്ത് പറയുന്നുണ്ട്, മരിക്കുന്നതിന് മുമ്പ് ഇതെല്ലാത്തിനും ഉത്തരവാദി കൃഷ്ണ നീയാണ്, നീ കാരണമാണ് ഇത് ഇത്രയും നാശം സംഭവിച്ചത് എന്ന് പറയും. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഇതും ഒരുപാട് ദുര്യോധനന്റെ സ്വഭാവമുള്ള ആൾക്കാരാണല്ലേ. കൃഷ്ണൻ കാരണമാണ് ഇത്രയും യുദ്ധം നടന്നത്, അർജുനൻ യുദ്ധം ചെയ്യണ്ടെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഈ കൃഷ്ണനാണ് അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ച് ഇത്രയും ആൾക്കാരെ കൊന്നത്, ഇതിനെല്ലാം ഉത്തരവാദി കൃഷ്ണനാണ് എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുമുണ്ട്. അപ്പൊ ഇതേപോലെ ദുര്യോധനനും ഇതേപോലെ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, ദുര്യോധന ഞാൻ കാരണമല്ല, നീയാണ് അതിന് ഉത്തരവാദി. നീ ഒരിക്കലും നിന്റെ മുതിർന്നവരെ പറഞ്ഞത് നീ ചെവി കൊണ്ടില്ല. നിനക്ക് നല്ല ഉപദേശങ്ങൾ എത്ര എത്ര ആൾക്കാർ പറഞ്ഞു തന്നു, എന്നിട്ടും നീ അത് ചെവി കൊണ്ടില്ല. ഭീഷ്മരും വിതുരരും ഒക്കെ കൂടാതെ ഭഗവാൻ തന്നെ നേരിട്ട് ദുര്യോധനന്റെ മുമ്പിലുണ്ട്. എന്നിട്ട് പോലും ദുര്യോധനന് അത് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ഈ പറഞ്ഞു തന്നിട്ടും അത് ചെവി കൊള്ളാത്ത, അത് ചെയ്യാത്തത് അതാണ് നിന്റെ തെറ്റ്. നിനക്ക് ഒരുപാട് വഴി നേരെയാക്കാനായിട്ട് പല വഴി ഭഗവാൻ കൊണ്ടു തന്നു. ഈ ഭക്തന്മാരുടെ കൂടെ അവൻ താമസിക്കുകയാണ്. അതേസമയം വിഭീഷണൻ എങ്ങനെയാണ്? ആരുടെ ചുറ്റുമാണ് വിഭീഷണൻ താമസിക്കുന്നത്? വിഭീഷണന് ചുറ്റും ആരായിരുന്നു? അസുരന്മാര്. രാവണന്റെ കൂടെ. പക്ഷെ രാവണന്റെ അസോസിയേഷൻ ആയിട്ട് പോലും വിഭീഷണൻ എന്താണ്? വിഭീഷണൻ ഭക്തനായി. അത് തെറ്റാന്ന് മനസ്സിലാക്കി വിഭീഷണൻ ശ്രീരാമന്റെ അടുത്ത് ശരണാഗതി പോകിയതാണ് അല്ലെ. അപ്പൊ നമ്മൾ പറയും, എനിക്ക് ചുറ്റും എന്റെ വീട്ടിലാരും സപ്പോർട്ടല്ല, എനിക്ക് ചുറ്റുമുള്ളവര് ഭക്തി ചെയ്യുന്നതിൽ തടസ്സമാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, വിഭീഷണനെ കുറിച്ചും പ്രഹ്ലാദനെ കുറിച്ചും. പ്രഹ്ലാദൻ ഈ വീട്ടിൽ തന്നെ അപകടത്തിലാണ്, സ്വന്തം അച്ഛൻ തന്നെ കൊല്ലാനായിട്ട് എത്ര വട്ടം കൊല്ലാൻ നോക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിലും അവർ ഭക്തി പ്രാക്ടീസ് ചെയ്തു. അപ്പോ ഈ വിഭീഷണനെയും പ്രഹ്ലാദനെയും കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല എന്ന്. വിഭീഷണൻ അപ്പോ നമുക്ക് ഇപ്പോ നമ്മളെല്ലാരും അത്രയും ഭാഗ്യം ചെയ്തവരാണ്. നമുക്ക് പ്രഭുപാദരുടെ കാരുണ്യം കിട്ടി, നമുക്ക് വൈഷ്ണവരുടെ ആ സംഘം കിട്ടി. നമ്മളെല്ലാം അത് പാലിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നാമം ജപിക്കാനും ഭക്തിയില് എന്തൊക്കെ നിർദ്ദേശങ്ങളുണ്ടോ അതെല്ലാം ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അപ്പോ ഈ ഭക്തരുടെ സംഘം, ഈ വൈഷ്ണവരുടെ കാരുണ്യം അതുള്ളത് കൊണ്ടാണ് നമുക്ക് ഇപ്പോ ഇവിടെ നിൽക്കുന്നത് അല്ലെ. ഈ നാമനിഷ്ഠദാസ് പ്രഭുവിന്റെ നാമനിഷ്ഠദാസ് പ്രഭുജിയുടെ ആ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ലെവൽ 1 വന്നു, ലെവൽ 2 വന്നു, പിന്നീട് ലെവൽ 3, ഇപ്പൊ ഭക്തിശാസ്ത്രി, ഭക്തി വൈഭവ്. ഇപ്പൊ നമുക്ക് എല്ലാവരും അസോസിയേറ്റ് ചെയ്യാനായിട്ട് ഓരോ അവസരങ്ങൾ തരുന്നു, നമ്മളെ ശ്ലോകം പഠിപ്പിക്കാനായിട്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഭക്തസംഘം ചെയ്യുകയാണ്. അപ്പൊ ഈ ഭക്തസംഘം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാനൊക്കെ സാധിക്കുന്നത്. അപ്പൊ നമ്മളോട് ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്ത ഭക്തന്മാര് പോലും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇതുമായിട്ട് കണക്ട് പല പല ഗ്രൂപ്പുകളുണ്ട്. നമുക്ക് അവരെ ആരെയും നേരിട്ട് അറിയില്ല.
അപ്പൊ നമ്മൾ ഒരു ഭക്തനെയും താഴ്ത്തി കാണല്. നമ്മൾ എല്ലാ ഭക്തന്മാരോടും ബഹുമാനത്തോടു കൂടി നമ്മൾ കാണുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭുക്തി മുക്തി നമ്മൾ പറഞ്ഞു, രണ്ട് ദുർമന്ത്രവാദികളാണ് ഭുക്തിയും മുക്തിയും. ഇത് നമ്മളെ ഭക്തിയില് താഴ്ത്തും. ഭക്തിയിൽ പോകുന്നതിലുള്ള വളരെ വലിയ തടസ്സങ്ങളാണ് ഈ ഭുക്തിയും മുക്തിയും. അപ്പൊ ഭക്തി ചെയ്യാനുള്ള യോഗ്യത എന്താണ്? ഭഗവാന്റെ കാരുണ്യം, കൂടാതെ ഭക്തന്മാരുമായിട്ടുള്ള സംഘം, ഭക്തന്മാരുടെ കാരുണ്യം. അറിവും പരിത്യാഗവും ആവശ്യമാണോ? അല്ല. നമുക്ക് അറിവ് വേണം, പരിത്യാഗം. നമ്മൾ എല്ലാം ഉപേക്ഷിച്ചു പോണോ ഭക്തി ചെയ്യാൻ? അല്ലെങ്കിൽ എനിക്ക് ഭഗവത്ഗീതയൊന്നും അറിയില്ല, ഞാൻ പിന്നെ എങ്ങനെ ഭക്തി ചെയ്യുക? അല്ലെങ്കിൽ ചിലര് പറയും നാമം ജപിക്കുക. നാമം ജപിക്കാൻ ഞാൻ നോൺ വെജ് ഒക്കെയാണ് കഴിക്കുന്നത്, ഞാൻ ഉള്ളി വെളുത്തുള്ളിയും ചായ കാപ്പിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അപ്പൊ അതൊക്കെ നിർത്തിയിട്ട് ഞാൻ നാമം ജപിച്ചാ പോരെ എന്ന് ചോദിക്കും. ശരിക്കും അങ്ങനാണോ? അല്ല. നമ്മള് ശുദ്ധീകരിച്ചിട്ട് നമ്മൾ നാമം ജപിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കുന്നതല്ല കലിയുഗത്തില്. നമ്മൾ ഈ നാമജപത്തിലൂടെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒന്നും ഉപേക്ഷിച്ചു പോണ്ട. എന്താണ് ഇതില് ഒരു മുൻ വ്യവസ്ഥയില്ല. നമ്മൾ ആരോ ആയിക്കോട്ടെ, ഇത് ഹൃദയത്തെ കഠിനവും വികാരരഹിതവും ആക്കുകയേ ചെയ്യത്തുള്ളൂ. നമ്മൾ ഒരുപാട് പരിത്യാഗികളായാൽ അത് ചെയ്യില്ല, ഇത് ചെയ്യില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല. ഇപ്പൊ ചില ക്ഷേത്രങ്ങളിലൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, നമുക്ക് ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അല്ലെ ചില വീട്ടില് ചില ഉയർന്ന ബ്രാഹ്മൺ ഫാമിലിയിൽ ജനിക്കുന്നവർ, അവര് പറയും അവർക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അവിടെ തൊട്ടുകൂടാ, ഇവിടെ തൊട്ടുകൂടാ. ഇപ്പം സ്ത്രീകൾക്കൊക്കെ പീരീഡ്സ് ആവുന്ന സമയത്ത് അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ഒരു മാറി നിൽക്കണം, അങ്ങോട്ടൊക്കെ വന്ന് അശുദ്ധിയാകും. അങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രിക്ട്നെസ് ആണ്. അപ്പൊ ഒരുപാട് പരിത്യാഗം ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം കഠിനവും വികാരരഹിതവും ആവുകയാണ്. അപ്പൊ ഭക്തി ചെയ്യാനായിട്ട് ഒരു മുൻവ്യവസ്ഥയും ഇല്ല. നമ്മള് ഭക്തന്മാര് പറഞ്ഞു തന്ന നിർദ്ദേശപ്രകാരം നമ്മൾ അത് ചെയ്താൽ മതി. നമ്മള് വെജിറ്റേറിയൻ ആയിട്ടേ ഞാൻ ഇനി നാമം ജപിക്കൂ, അല്ല. നാമം ജപിച്ച് നമ്മള് ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? നമ്മളെല്ലാരും തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നു. ഇപ്പോഴാണ് നമ്മൾ ആ നാമജപത്തിന്റെ എഫക്റ്റ് ആണ് നമ്മളിപ്പോ കാണുന്ന. പണ്ടത്തെ നമ്മളും ഇപ്പോഴത്തെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും, പണ്ട് ഞാൻ എങ്ങനെയായിരുന്നു, ഇപ്പൊ ഞാൻ എങ്ങനെയാണ്. ഇതെല്ലാം എന്താണ്? നമ്മുടെ നാമജപത്തിന്റെ ആ ശക്തിയാണ്. ഭഗവാന്റെ കാരുണ്യം നമ്മൾ കിട്ടി എന്നുള്ളതിന്റെ തെളിവാണ് നമ്മളുടെ ഈ മാറ്റം. അപ്പൊ നമ്മുടെ ഉള്ളിനെ ശുദ്ധീകരിക്കാൻ നമ്മള് പണ്ടത്തെ ഒരു മുൻവ്യവസ്ഥയില്ല, നമ്മള് ഭക്തി ചെയ്താൽ മതി. ഇനി മുന്നേറാനുള്ള യോഗ്യതയുടെ ഗ്രേഡുകൾ. വൈദ്യസാധനാ ഭക്തി സേവനത്തിൽ ശാസ്ത്രത്തിന്റെയും ഗുരുവിന്റെയും പ്രചോദനം കൊണ്ടാണ്. അതിനാൽ വിശുദ്ധ ഗ്രന്ഥത്തിലെ വിശ്വാസവും അറിവും യോഗ്യത നിർണയിക്കുന്നു. വിശ്വാസവും അറിവും യോഗ്യത അനുസരിച്ച് നമ്മള് പലതരത്തിലുള്ള ഭക്തന്മാരെ പറഞ്ഞു. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഇനി കനിഷ്ഠാധികാരികളിൽ തന്നെയാണ് 4 തരത്തിലുള്ള ചതുർവിധ ഭജൻ ദേവാം ജനാസുഹൃദിനോ അർജുന, അർത്ഥ ജിജ്ഞാസു അർത്ഥാർത്ഥി, ജ്ഞാനി. അപ്പം ആദ്യത്തത് വിഷമത്തിലായത്. ഉദാഹരണം ആരാണ്? വിഷമത്തിൽ വന്നപ്പോ ഗജേന്ദ്രൻ. പണം ആവശ്യമുണ്ടെന്ന് പണത്തിന് വേണ്ടി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചത് ആരാണ്? അർത്ഥാർത്ഥി, ധ്രുവ മഹാരാജ്. ജിജ്ഞാസു ആയിട്ടുള്ളത് നൈമിഷാരണ്യത്തിലെ മഹർഷിമാർ. ഇനി ജ്ഞാനിയായിട്ടുള്ളത് 4 കുമാരന്മാർ. അപ്പൊ ഇവരെല്ലാരും കനിഷ്ഠാധികാരികളായിരുന്നു. അവർക്കൊന്നും ഭക്തി ഉണ്ടായിരുന്നില്ല. അപ്പൊ 4 കുമാരന്മാരെന്ന് പറഞ്ഞാൽ അവരൊക്കെ ബ്രഹ്മവാദികളായിരുന്നു. പിന്നീടാണ് വൈകുണ്ഠത്തില് ജയവിജയന്മാരുടെ അടുത്തുള്ള ആ ലീല നമുക്കറിയാം. അപ്പൊ അവിടെ വെച്ച് ഭഗവാൻ വരുമ്പോ ഭഗവാന്റെ ആ കാൽപാദത്തിലെ തുളസീതളത്തിന്റെ ഗന്ധമടിച്ചാണ് ഈ 4 കുമാരന്മാർ പിന്നീട് ഭക്തന്മാരായത്. അപ്പൊ ഇവരെല്ലാരും ഭക്തരായി. എങ്ങനെ? അവർക്കെല്ലാം ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സംഘം കിട്ടി. ഭഗവാന്റെ ഭക്തിയിലേക്ക്. ഇപ്പൊ ധ്രുവ മഹാരാജാവ് ഭഗവാനെ കണ്ടതിന് ശേഷം അദ്ദേഹം അതുപോലെ നാരദന്റെ കാരുണ്യമൊക്കെ ഉള്ളത് കൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്തി പിന്നീട് ഭക്തനായി. ഗജേന്ദ്രനും ഭക്തനായി. നൈമിഷാരണ്യത്തിലുള്ള ഋഷിമാരും അന്വേഷണാത്മകമായിട്ടാണ് ചെന്നതെങ്കിലും
സുഗത സൂത ഗോസ്വാമിയിൽ നിന്ന് ഭാഗവതം കേട്ട് അവരും ഭക്തരായി. അപ്പൊ ഈ 4 പേരിലും മികച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? 4 പേരിലും മികച്ചത് ജ്ഞാനി. ജ്ഞാനിയാണ്. അതെ. അപ്പൊ ജ്ഞാനിയായിട്ടുള്ളവർക്ക് അവർക്ക് കാരണം അവർക്ക് കുറെ കാര്യങ്ങൾ അറിയാം. എന്നാൽ ഭക്തരുമായിട്ടുള്ള സംഘം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. സേവനത്തിന്റെ പ്രചോദനം കുറവാണ്. ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള പ്രാഥമിക അറിവ്. അപ്പൊ ഇവർക്ക് സേവനത്തിന് പ്രചോദനം കിട്ടാത്തത് കൊണ്ടാണ് ഇവിടെ സ്റ്റക്കായി നിൽക്കുന്നത്. ഈ ഭക്തരായിട്ട് മാറണമെങ്കിൽ ഭക്തന്മാരുമായിട്ട് സംഘം ചേരാം. സംഘം ചേർന്നാൽ അവർക്ക് സേവനത്തിന് പ്രചോദനം കിട്ടും. ഇപ്പൊ തന്നെ നമുക്ക് എല്ലാവർക്കും സേവനം ചെയ്യാനായിട്ടുള്ള പ്രചോദനം കിട്ടിയത് എന്തുകൊണ്ടാണ്? നമുക്ക് ഭക്തന്മാരുമായിട്ടുള്ള സംഘം കിട്ടിയതാണ്, അല്ലെ? ഈ ക്ലാസ് കയറുന്നത് തന്നെ നമ്മൾ എത്ര പേരുമായിട്ടുള്ള സംഘം ചേർന്നു. കൂടാതെ നാമനിഷ്ഠ പ്രഭുവിനെ പോലെയുള്ള ഉയർന്ന ഭക്തന്മാർ നമ്മളെ ഗൈഡ് ചെയ്യാണ്, നമ്മൾ എങ്ങനെ ഭക്തിയിൽ ഉയരാം. അപ്പൊ ആ സംഘം കിട്ടിയത് കൊണ്ട് നമുക്ക് സേവനത്തിന് പ്രചോദനം കിട്ടുന്നു. ശാസ്ത്രങ്ങൾ നമ്മൾ പഠിക്കുന്നു. നമ്മളിപ്പോ ഭഗവത്ഗീത, എല്ലാ ദിവസവും ഭാഗവതം, പിന്നെ നമ്മുടെ ഇതുപോലെയുള്ള ഉപനിഷത്ത്, ഈശോപനിഷത്ത്, ഭക്തിരസാമൃത സിന്ധു, ഉപദേശാമൃത, ഇതെല്ലാം നമ്മൾ പഠിക്കുന്നു. ഇതെല്ലാം ഭക്തന്റെ സംഘം ചേർന്നത് കൊണ്ടാണ് നമുക്ക് പഠിക്കാൻ സാധിച്ചത്. ഇനി നമ്മൾ ഭക്തി മാർഗത്തിൽ മുന്നേറുന്നതിന്റെ തടസ്സം എന്തൊക്കെയാണ്? 2 ദുർമന്ത്രവാദികളെ കുറിച്ച് പറഞ്ഞു. എന്തൊക്കെയായിരുന്നു അത്? ഭുക്തിയും മുക്തിയും. ഭുക്തിയും മുക്തിയും. ഭുക്തിയും മുക്തിയും നിരസിക്കുന്ന ഉദാഹരണങ്ങൾ. ഇത് പല സ്ക്രിപ്റ്റേഴ്സിലുള്ള ഉദാഹരണങ്ങൾ നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞിട്ടുണ്ട്. എന്റെ ഭക്തർ എല്ലാ വിമോചനവും നിരസിക്കുകയും സേവനം മാത്രം ആഗ്രഹിക്കുന്നു. കപിലമുനി 3-ാമത്തെ സ്കന്ധത്തിൽ 25-ാം അധ്യായത്തില് 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. പ്രേതങ്ങളുമായും മന്ത്രവാദികളുമായും രൂപഗോസ്വാമി താരതമ്യം ചെയ്യുന്നു. അതാണ് ഈ ഭുക്തി മുക്തിയെ പ്രേതമായിട്ടും മന്ത്രവാദിയായിട്ടുമാണ് താരതമ്യം ചെയ്യുന്നത്. കൈകൾ കൂപ്പി എന്റെ വാതിൽക്കൽ നിൽക്കുന്ന മോക്ഷം ഞാൻ നിരസിക്കുന്നു. മോക്ഷം തന്നെ കൈകൂപ്പി ഭക്തന്റെ മുമ്പിൽ നിൽക്കും. ഞാൻ മോക്ഷം തരാന്ന് പറഞ്ഞാലും ഭക്തൻ അത് വേണ്ട. ഭക്തൻ എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഭഗവാന് സേവനം ചെയ്യുക. ഇത് മാത്രമേ ഭക്തൻ ആഗ്രഹിക്കുന്നുള്ളൂ. വിട്ടുമാറാത്ത വിശ്വാസവും ഭക്തിയും മാത്രമാണ് എനിക്ക് വേണ്ടത്. ഉദ്ധവർ ഭഗവാനോട് പറയുന്നതാണ്. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു, എനിക്ക് സമ്പത്ത് വേണ്ട, ന ധനം ന ജനം ന സുന്ദര്യം, അല്ലെ? അപ്പൊ അനുയായികൾ വേണ്ട എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അപ്പൊ ഇവിടുന്നെല്ലാം ഈ ഉദാഹരണങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാം, ഭുക്തിയും മുക്തിയും ഒരു ഭക്തനും ആഗ്രഹിക്കുന്നില്ല. ഭുക്തിയും മുക്തിയും എല്ലാം ഭക്തിയിലുള്ള തടസ്സമാണ്. കപില ഭഗവാൻ പറയുന്നു, എന്റെ ഭക്തർ എന്റെ സൗന്ദര്യത്താൽ ആകർഷിക്കപ്പെടുന്നു. ഞാൻ അവർക്ക് പ്രത്യേക വാസസ്ഥലത്ത് സ്ഥലം നൽകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത് എന്താണ്? ഭക്തി, വൈദി സാധന ഭക്തി തുടങ്ങാൻ ആരുടെ കാരുണ്യം വേണം? ഭക്തന്മാരുടെ കാരുണ്യം. ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും വേണം. കൂടാതെ ഭക്തരുടെ കാരുണ്യം. ഭക്തരുടെ കാരുണ്യം കൊടുക്കുമ്പോൾ ഭഗവാന് നമുക്ക് കാരുണ്യം തരികയാണ്. ഇനി ഭക്തിയിൽ ഉയരാൻ നമുക്ക് എന്ത് വേണം? ജ്ഞാനവും വിശ്വാസവും. വേദശാസ്ത്രങ്ങളിലുള്ള ജ്ഞാനവും വേണം, വേദത്തിലുള്ള വിശ്വാസവും വേണം. അങ്ങനെ ഭഗവാനിലുള്ള വിശ്വാസം ഉറയ്ക്കും. പിന്നെ ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് ഉയരാൻ നമ്മള് ഈ ശരീരബോധത്തിൽ നിന്ന് ഉയരണം. കൂടാതെ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും ഇല്ലാതാക്കണം. ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? നമ്മളെ ഭക്തിയിലെ തടസ്സമായിട്ടുള്ള ഭുക്തിയും മുക്തിയും. ഈ 2 കാര്യങ്ങൾ ഉപേക്ഷിച്ചാലേ നമുക്ക് ശുദ്ധ ഭക്തിയുത സേവനത്തിൽ ഉയരാൻ സാധിക്കും. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഭുക്തിയുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ വലിയ ഭക്തനാണ്, ഞാൻ നാമം ജപിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും ഭഗവാനെ കേൾക്കുന്നുണ്ട്, ഏത് ക്ലാസ് വന്നാലും ഞാൻ അറ്റൻഡ് ചെയ്യും എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഒരു പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് എന്തുമാത്രം ഭുക്തി ഉണ്ട് എന്ന്. ഏത് സാഹചര്യത്തിലും, എന്ത് മരണമായാലും അസുഖമായാലും എന്തൊക്കെ സംഭവിച്ചാലും, നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ വേർപാടുണ്ടെങ്കിലും ആ സമയത്ത് നമ്മൾ എങ്ങനെ പെരുമാറുന്നു? ഇപ്പൊ ഭക്തിയിൽ ഉയർന്ന ശുദ്ധ ഭക്തരൊക്കെ എന്ന് പറഞ്ഞാൽ അതൊന്നും അവരെ ബാധിക്കില്ല. അവരുടെ ഉള്ളിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഭുക്തി നമുക്കുണ്ട് എന്ന് നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഈ ഭുക്തിയും മുക്തിയും നമ്മുടെ ഭക്തിയിലുള്ള തടസ്സമാണ്. അതിനെ നമ്മൾ ഒഴിവാക്കിയാലേ ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് ഉയരാൻ സാധിക്കും.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത നാളെ തൊട്ട് തുടങ്ങിയാലോ ശ്ലോകം പഠിക്കാൻ? നാളെ പഠിക്കാൻ തയ്യാറാണോ? നാളെ തുടങ്ങി. നാളെ തുടങ്ങാം അല്ലേ? ആ ഹരേ കൃഷ്ണ പിന്നെ മാതാജി. മാതാജി ഹരേ കൃഷ്ണ. ആ, മാതാജി. ഫെബ്രുവരി 3-ാം തീയതി പോണ കാര്യം മാതാജി പറഞ്ഞല്ലോ. അതെ, അപ്പൊ പോകുന്നവരൊക്കെ പേര് തന്നു കഴിഞ്ഞാൽ അത് ഒരു ഉപകാരമായിരുന്നു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെവിടെ ആണ് ഉള്ളതെന്ന്, ഇപ്പൊ അവരുടെ സ്റ്റോപ്പ് എവിടെയാന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ട്രെയിൻ ബുക്ക് ചെയ്യുമ്പോ അതൊരു പ്രശ്നമാവരുത്. അതെ, അതെ. അപ്പൊ അവരുടെ പ്ലേസ് എവിടെയാന്ന് നമുക്ക് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. അപ്പൊ അതും കൂടെ ഒന്ന് അറിയിക്കണം. ഓക്കെ മാതാജി, ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് ചാറ്റില് വാട്സപ്പ് ഗ്രൂപ്പ് ഇടാം. താല്പര്യമുള്ളവര് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അപ്പം നിങ്ങൾ എവിടെയാണ് ലൊക്കേഷനൊക്കെ പറഞ്ഞ് ഒന്നിച്ച് പോകാമായിരുന്നു. വേറെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരില്ല, തടസ്സമൊന്നും ഇല്ലാതെ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പോകാൻ സാധിക്കും. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ സിന്ധു മാതാജി. മാതാജി, ഞാൻ ഈ പ്രാവശ്യം പോണില്ലേ, 3-ാം തീയതി പോകാൻ പറ്റില്ല. ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിന്റെ ഗ്രൂപ്പ് ഉണ്ട്, ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇപ്പം മാതാജി, ശ്രീജ മാതാജി ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട് മാതാജി. താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. പിന്നെ അതെ ചേർന്നവർക്കും ഇപ്പൊ പോണം 3-ാം തീയതി സ്യൂട്ട് ആവണ ആളുകൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കാൻ കേട്ടോ. ഇപ്പൊ പോണത് ഇപ്പൊ നമ്മളിപ്പോ പല സ്ഥലത്ത് നിന്നുള്ള ആളുകളാണല്ലോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഓരോരുത്തരുടെ സ്ഥലം നമുക്ക് അറിഞ്ഞിരുന്നാലും നല്ലതല്ലേ. അപ്പൊ എന്നാലേ നമുക്ക് എവിടെ നിന്നാ കേറുന്നത്, അപ്പൊ അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടി അതൊന്ന് പറഞ്ഞ നല്ലതായിരുന്നു. ഗ്രൂപ്പിൽ ഇട്ടാലും മതി മാതാജി. എല്ലാരും ഗ്രൂപ്പിൽ അറിയിച്ചല്ലോ. അപ്പൊ എല്ലാരും കൂടെ കോർഡിനേറ്റ് ചെയ്ത് പോവാം. അതെ, അമ്മിണി മാതാജീനോ അല്ലെങ്കിൽ മനീഷ മാതാജീനൊക്കെ ഉണ്ടാവുമല്ലോ. മനീഷ മാതാജീനോ ആരെ അറിയിച്ചാലും മതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാരും പറഞ്ഞ പോലെ ഗ്രൂപ്പില് നിങ്ങളുടെ എവിടുന്നാണ് കയറുന്നത് അതെല്ലാം ഡീറ്റെയിൽസ് പറയും. അപ്പൊ ആ സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ട് കാണും എല്ലാരും ഒന്നിച്ച് പോവാനായിട്ട്. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ നാളെ നമുക്ക് ശ്ലോകം എന്ന് പറയുന്നത് ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ അല്ലേ മാതാജി? ഒരു 10 മിനിറ്റ് മതി. 15 മിനിറ്റ് 10-15 മിനിറ്റ് അല്ലേ? അതെ. അപ്പൊ നമുക്ക് ഇമ്പോർട്ടൻസ് ശ്ലോകാസ് അല്ലെ, 108 ശ്ലോകങ്ങൾ. പ്രധാനപ്പെട്ട 108 ശ്ലോകത്തില് ഓരോ ആഴ്ച ഓരോ അധ്യായം. 1-ാമത്തെ അധ്യായത്തില് കുറച്ച് ശ്ലോകമേ ഉള്ളെന്ന് തോന്നുന്നു അല്ലേ? അതെ, നോക്കിയിട്ട് വേണം അത്. ഒരു ശ്ലോകമേ ഉള്ളൂ മാതാജി. ഒരു ശ്ലോകം. അപ്പം ഏത് ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര അതാണോ? ഓക്കെ. അപ്പൊ അത് നമുക്ക് നാളെ തന്നെ അപ്പം ആദ്യത്തെ ശ്ലോകം പഠിക്കുമല്ലോ. ഫസ്റ്റ് ചാപ്റ്റർ അപ്പൊ തീരും. എനിക്ക് തോന്നുന്നു അത് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും സാരമില്ല, നാളെ 10 മിനിറ്റ് നമുക്ക് ആ ശ്ലോകം എല്ലാരും ക്ലാസ്സിലുള്ള എല്ലാരെയും കൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യിക്കാം. ഓരോ അറിയാത്തവരുണ്ടെങ്കിൽ 2-3 വട്ടം ചൊല്ലുക. അപ്പം പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അടുത്ത ആഴ്ച നമുക്ക് അധ്യായം 2-ന്റെ 2 ദിവസമായിട്ട് ശ്ലോകങ്ങൾ പഠിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. മാതാജി, ഇത് കഴിഞ്ഞിട്ടാണ് മാതാജി പോകുന്നത്? ഈ 3-ാം തീയതി കഴിഞ്ഞിട്ട്? 3-ാം തീയതിയാണ് മാതാജി പോകുന്നത്. അത് കഴിഞ്ഞിട്ടോ രണ്ടാമത്തെ ട്രിപ്പ്? അടുത്ത ട്രിപ്പ് ഡിസൈഡ് ചെയ്തില്ല. പിന്നീട് പറയാം. ശരി മാതാജി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ എല്ലാരും പോകുന്നവരെല്ലാരും ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ശ്രീജ മാതാജിയോട് ചോദിച്ചാൽ മതി. മാതാജി അത് ആഡ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.